ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇന്ന് 8:20 കഴിഞ്ഞു അല്ലേ നാമജപം? ഇന്ന് 8:20 കഴിഞ്ഞതാ. ഞാനും കൃഷ്ണൻകുട്ടി പ്രഭുവും രാധാമാതാജി മാത്രമാണ് ഉണ്ടായിരുന്നത് ഇന്ന്. പറഞ്ഞു ഞാൻ വരുമ്പോ 7 മണി തൊട്ട് ഞാനൊരു ക്ലാസ്സിന്റെ വെള്ളിയാഴ്ച 8:20 എത്ര മണി വരെ ഉണ്ടായിരുന്നു പ്രഭു നമ്മള് അല്ലേ? 8:20. ഞാൻ വരുമ്പോ പോയതേ ഉള്ളൂ. പിന്നെ പിന്നെ മാതാജി കൂടി ഉണ്ടായിരുന്നു. വേറൊരു മാതാജി കൂടി ഉണ്ടല്ലോ നമ്മളെ പ്രസീത മാതാജി കുറെ എത്തിയപ്പോ കേറി. ലാസ്റ്റ് എത്തിയപ്പോ പ്രസീത മാതാജി ഉണ്ടായിരുന്നു. ബാക്കി ആരും ഉണ്ടായിരുന്നു. അപ്പൊ 8:20 കേറി. എനിക്കൊരു പ്രാവശ്യം ഇന്നലെ വായിക്കാൻ പറ്റില്ല മാതാജി. അപ്പൊ ഇത് എന്തിനാ തുടങ്ങിയത് ഇത് നാമജപം? ഞാൻ വരുമ്പോ പോയി വന്ന് വരാൻ പറ്റിയില്ല. നമ്മള് അതാണ് പറഞ്ഞത്. മാംസയോഗ ഭക്തി യോഗേന സേവത്തെ അല്ലെ. അതായത് ഏതൊരു സാഹചര്യത്തിലും മുടക്കാതെ നമ്മൾ എന്ത് ചെയ്യണം? കേറിയിരിക്കാൻ പറ്റിയില്ലേ? അതുകൊണ്ട് ആ സമയത്ത് കേറാൻ പറ്റിയില്ല മാതാജി. പക്ഷെ ഞാൻ 11 മാല ജപിച്ചു. അത് സാരില്ല. അപ്പൊ കുഴപ്പമില്ല. നമ്മള് ജപത്തിന്റെ വെച്ചിരിക്കുന്നത് നമ്മള് കേറിയിട്ട് ജപിക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് ആദ്യം ഞാനും ഭാഗ്യലും മാതാജിയും ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോ പ്രഭു ഉണ്ടായിരുന്നു. നമ്മള് 3 പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കുറെ സമയത്തേക്ക്. അപ്പൊ അവര് തന്നെ കുറെ ചൊല്ലി. അവർക്ക് അതുകൊണ്ട് സുഖമായിരുന്നു. നിങ്ങൾക്ക് വീട്ടിലേക്ക് കുഴപ്പമില്ല. അവര് കുറെ ജപിച്ചു. അത്രേ ഉള്ളൂ. ഞാൻ ഇവിടെ ഇല്ലായിരുന്നു മാതാജി. ഞാൻ അപ്പൊ കേറിയിട്ടേ ഉള്ളായിരുന്നു. അത് അപ്പൊ കേറാത്തവർക്ക് നഷ്ടമാണ്. അത്രേ ഉള്ളൂ. കേറാത്തവർക്ക് നഷ്ടം. അപ്പൊ ഞാൻ ഇതില് വേഗം കേറിയിട്ട് നിന്ന് വരണവരെ ജപിക്കാൻ വേണ്ടിട്ട് ഇതിലിരുന്ന് ജപിച്ചു. മാതാജി കേറിയ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പൊ തന്നെ ലെഫ്റ്റ് ആയി. അപ്പൊ അത് കാരണം കൊണ്ട് അതുകൊണ്ട് തന്നെ നമ്മള് പിന്നെ ഇവര് തന്നെ ചെയ്തോണ്ടിരിക്കല്ലേ. പിന്നെ ആരും മിണ്ടുണ്ടായിരുന്നില്ല. അപ്പൊ പിന്നെ ഞാൻ ഓർത്ത് ഇനിയിപ്പോ എന്തായാലും സമയം 8:20 ആയല്ലോ. അപ്പൊ അങ്ങനെ ഞങ്ങൾ 4 പേരും 3 പേരൊക്കെ ഉണ്ടായുള്ളൂ ജപിക്കാനായിട്ട്. മാതാജി എനിക്ക് പനിയും ചുമയായിരുന്നു. എന്നിട്ട് മാതാജി കയറി ജപിച്ചു അല്ലേ മാതാജി? അതാണ് എനിക്ക് എല്ലാരും എന്റെ ചുമ കേട്ട് കാണും മാതാജി. മാതാജി വയ്യാണ്ട് മനസ്സിലാവുണ്ടായിരുന്നു. ചുമക്കുണ്ടായിരുന്നു വയ്യാണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ നാമജപം ഇപ്പൊ എല്ലാവരും 7 മാലയൊക്കെ ആയവരുണ്ടോ എല്ലാവരും? ഞാൻ എണ്ണം കുറഞ്ഞവരാണ്. എണ്ണം കുറഞ്ഞവരൊക്കെ എന്തായാലും കേറാം ജപത്തില്. 4 മാല ജപിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് ഒരുപാട് നേരം ഇരിക്കാൻ പറ്റത്തില്ല മാതാജി. മാതാജി നടന്ന് ജപിച്ചോ? ഇരുന്ന് ജപിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടോ നമ്മളോട്? ഇരുന്ന് തന്നെ ജപിക്കണം ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. വയ്യായിട്ടുള്ളതുകൊണ്ട് എനിക്ക് ഒത്തിരി നേരം പറ്റത്തില്ല. നടന്ന് ജപിക്കുക മാതാജി. മാതാജിയുടെ അസുഖം എല്ലാം മാറും. മാതാജിയുടെ അസുഖം എല്ലാം നമ്മുടെ ലെവൽ 2 കഴിയുമ്പോഴത്തേക്ക് മാറും. നമുക്ക് നാമം ജപിക്കുമ്പോണ്ടല്ലോ നമ്മള് പോലും അറിയില്ല നമുക്ക് മാറ്റം വരുന്നത്. മാതാജി പറഞ്ഞ പോലെ തന്നെ എനിക്ക് ആദ്യമൊന്നും വയ്യായിരുന്നു. 1 മാല ഇരുന്ന് ജപിക്കാൻ എനിക്ക് പറ്റുന്നുണ്ടായില്ല. ഇന്ന് ഞാൻ 11 മാല ജപിച്ചു. മാതാജിയോട് പറ അത് കുറച്ച് നമുക്ക് ഇത് തരുവല്ലോ. അതാ ഞാൻ പറഞ്ഞത്. ഇപ്പൊ മനസ്സിലായോ? ചെയ്ത് തുടങ്ങുമ്പോ നമുക്ക് മാറ്റം ഉണ്ടാവും മാതാജി. ഇത് ശരിക്കും നമ്മൾ പറഞ്ഞൊരു ഔഷധം. നമ്മളെ മലയാളത്തിലെ നാടകം കണ്ടില്ല ദിവ്യ ഔഷധാണെന്ന്. അത് സത്യമാണ്. ശരിക്കും നമുക്കത് ഫീൽ ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ മാതാജിക്ക് ഇത്രയും മാറിയില്ല. വരുമ്പോഴത്തേക്ക് മൊത്തം അസുഖം മാറും നമ്മുടെ ലെവൽ 2 കഴിയുമ്പോഴത്തേക്ക്. മാതാജി എല്ലാവരും ഇപ്പൊ ഈ കാണുന്ന പോലെ ഒന്നല്ല. എല്ലാവർക്കും ഓരോരോ പ്രശ്നങ്ങളുള്ളവർ തന്നെയാണ്. മാതാജി ഞാൻ 6 ഗുളിക രാത്രി കഴിച്ചിട്ടാ കിടക്കുന്നേ. രാവിലെ 2. എന്റെ അത്രയും അസുഖം ആർക്കും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നത്. അതാണ് ഞാൻ നിങ്ങളോട് ഫോൺ വിളിക്കാൻ തരാന്ന് പറഞ്ഞത്. അപ്പൊ മനസ്സിലാവും എന്നെക്കാളും പ്രശ്നമുള്ളവരൊക്കെ ഉണ്ടെന്നുള്ളത്. മാതാജി 6 ഗുളികയല്ലേ കഴിക്കുന്നുള്ളൂ? ഞാനൊരു ദിവസം 26 ഗുളിക കഴിക്കുന്നുണ്ട്. 3 നേരമായിട്ട് ഇൻസുലിൻ എടുക്കുന്നുണ്ട്. അപ്പൊ മനസ്സിലായല്ലോ. നമ്മള് പലർക്കും പല പ്രശ്നങ്ങളുള്ളവരാണ്. പക്ഷെ ഇത് നമ്മൾ നാമം ജപിക്കുമ്പോ അതൊക്കെ നമ്മൾ മറക്കും. നമ്മളെ ശരീരത്തിനാണ് ഈ പ്രശ്നങ്ങളൊക്കെ. ആത്മാവിന് അതൊന്നും ഇല്ലല്ലേ. അപ്പൊ ആ ഒരു എനർജി നമുക്ക് കിട്ടും. അപ്പൊ അതുകൊണ്ട് നാമജപം ഒറ്റയ്ക്ക് ജപിക്കാൻ സാധിക്കുന്നവർ അങ്ങനെ ചെയ്യാ. അല്ലാത്തവര് നമ്മളെ 7 മണി തൊട്ടുള്ള ലിങ്കിൽ കയറിയിട്ട് ജപിക്കാൻ നോക്കാം. ഞാൻ ഇതില് വന്നതിന് ശേഷം
എനിക്കിപ്പോ നല്ല മാറ്റമുണ്ട് മാതാജി. ഞാനിപ്പോ 20 മാല കഴിഞ്ഞു. ഉം. അപ്പൊ എനിക്ക് പിന്നെ ജപിക്കണമെന്നങ്ങനെ നല്ല ഉത്സാഹമാ. അപ്പൊ അതുകൊണ്ട് നാമജപം നമ്മൾ നോക്കും. ഇപ്പൊ ഞാൻ കേറിയില്ലെങ്കിൽ ഞാനിപ്പോ അലാറം വെച്ചിരിക്കുക മറക്കാതിരിക്കാൻ വേണ്ടിട്ട്. ഞാനില്ലെങ്കിൽ നിങ്ങൾ ജപിക്കാണ്ടിരുന്നാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ഞാനില്ലെങ്കിലും നമ്മൾ ജപം കയറി കഴിഞ്ഞാൽ തുടങ്ങിക്കോളാം. അടുത്ത ആള് കയറിക്കൊണ്ടേ ഇരുന്നോളും. നോക്കാൻ നിൽക്കണ്ട, കയറി ചെയ്യുള്ളൂ. അല്ലാണ്ട് ഞാൻ വരണം എന്ന് നിർബന്ധമില്ല. തുടങ്ങിക്കോളൂട്ടെ എപ്പോഴും നമ്മള്. അതിനല്ല നമ്മൾ ഈ ഒരു സമയം വെച്ചിരിക്കുന്നത്. അപ്പൊ അത് ചെയ്യാൻ നോക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ക്ലാസ് തുടങ്ങാം അല്ലെ ഇന്ന്. ഇനി അടുത്ത 17ാമത്തെ അധ്യായം ദേവാസുര ഭാവങ്ങൾ. രഞ്ജിത്ത് പ്രഭുവിനെ കണ്ടിട്ട് കുറച്ച് ദിവസമായി തോന്നുന്നു. പ്രഭു ഉണ്ടാവാറില്ലേ ക്ലാസ്സിൽ? ഇടയ്ക്ക് കാണാറില്ല. മനസ്സിലാവുന്നുണ്ട് കേട്ടോ. വരാതിരിക്കുമ്പോഴൊക്കെ പിടിക്കും. ഹരേ കൃഷ്ണ. അതുപോലെ തന്നെ മംഗളാരതിയിലും കുറച്ച് കുറഞ്ഞു വരുന്നുണ്ട്. ഇപ്പൊ നമ്മളെ ക്ലാസ്സിലുള്ളവരൊക്കെ കയറാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ട് കാണുന്നുണ്ടല്ലോ. 7 മണിയുടെ ബാച്ചിലുള്ളവർക്കൊന്നും അതൊന്നും കാണുന്നില്ലല്ലോ, ഈ ജപത്തിന്റെ ഒന്നും. അവിടെ മാതാജി ഇവിടെ ഇപ്പൊ നമ്മള് ചെയ്യുന്നതല്ല. ഞാനിവിടെ മാതാജി ഇതില് എന്തായാലും 7 മണിന്റെ ക്ലാസ് ഇപ്പൊ കഴിഞ്ഞു മാതാജി. ഇനിയിപ്പോ ക്ലാസ് നിങ്ങളെ മെർജ് ചെയ്യാം. അപ്പൊ കുഴപ്പമില്ല. ഇനിയിപ്പോ മാതാജി ഇതിൽ ആയിക്കോളൂ കേട്ടോ. അവിടെ ആളില്ലല്ലോ അധികം ക്ലാസ്സില്. നമ്പർ കുറവല്ല വരുന്നത്. 18 അധ്യായം കഴിഞ്ഞ് നാളെ എക്സാമാ. നിങ്ങളെ മെർജ് ചെയ്യാൻ പോണ. നിങ്ങളെ ഇപ്പൊ ഈ ക്ലാസ്സിലേക്ക് മാറ്റും എന്തായാലും. സന്തോഷം. ഇപ്പൊ കുഴപ്പമില്ലല്ലോ. ഇല്ല, കാരണം അവിടെ ആളില്ലല്ലോ അധികം ക്ലാസ്സിൽ. ശ്ലോകം കിട്ടിയിരിക്കുന്നു മാതാജി കേട്ടോ. താങ്ക്സ്. ഞാൻ അയച്ചിട്ടുണ്ടായിരുന്നല്ലോ മാതാജിക്ക്. കിട്ടിയിരിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അപ്പോ നമ്മള് 17ാമത്തെ അധ്യായം ദേവാസുര ഭാവങ്ങള്. ദേവാസുര ഭാവങ്ങളാണെങ്കിൽ നമ്മള് പഠിക്കാനായിട്ട് പോകണം. ഇന്നലെ നമ്മൾ ഏതധ്യായം കണ്ടത്? 16ാമത്തെ അധ്യായം ഏതായിരുന്നു? അല്ല 16ആണ് ദേവാസുര ഭാവം അല്ലെ. ഇന്നലെ നമ്മൾ 16ാമത്തെ അധ്യായമാണ് നമ്മൾ പഠിച്ചത്. എന്താ പഠിച്ചത് അതില്? ദേവാസുര ഭാവത്തില് ദൈവികവും ആസുരികവുമായിട്ടുള്ള സ്വഭാവത്തെ കുറിച്ച് 26 ദൈവിക ഗുണങ്ങൾ പറഞ്ഞു. പിന്നെ ആസുരിക സ്വഭാവത്തെ കുറിച്ച് കുറെ പറഞ്ഞു ഈ അധ്യായത്തില് അല്ലെ. ഈ ഭഗവത്ഗീതയുടെ പ്രത്യേകത നിങ്ങൾക്ക് എന്താ തോന്നിയത്? നിങ്ങളിപ്പോ കുറെ ഭഗവത്ഗീത കുറെ പേരുടെ കയ്യിലില്ലേ പല പല ഭഗവത്ഗീതകള്. അതും ഇതും തമ്മിൽ എന്താ വ്യത്യാസം നിങ്ങൾക്ക് ഫീൽ ചെയ്തത്? നല്ല വിവരിച്ച് എല്ലാം കാര്യങ്ങളും മനസ്സിലാകുന്ന പോലെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ശരിക്കും നമ്മളിങ്ങനെ പല പല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു പോകുന്ന പോലെയുണ്ട്. ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിന്റെ പല അനുഭവങ്ങളുമായിട്ട് കടന്നു പോകുന്നത് മനസ്സിലാവുന്നുണ്ട്. പിന്നെ മാതാജി പറഞ്ഞ പോലെ അതായത് നമുക്ക് ഈ ബുക്ക് നമ്മളോട് ഭഗവാൻ സംസാരിക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ടോ? അതായത് നമ്മുടെ മാതാജി പറഞ്ഞ പോലെ നമുക്ക് കുറെ പ്രോബ്ലംസും കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതിനൊക്കെ ഉള്ളൊരു സൊല്യൂഷൻ നമുക്ക് തരുന്ന പോലെ, അതായത് എങ്ങനെയാണോ നമുക്ക് എന്താണ് ചെയ്യേണ്ടത് എന്ന് കറക്റ്റ് ആയിട്ട് ഉത്തരം തരുന്ന പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാറുണ്ട് ഈ ബുക്ക് അതിന്റെ ആൻസർ കിട്ടും നമുക്ക്. ബാക്കി ഭഗവത്ഗീതയിലൊക്കെ ജസ്റ്റ് അതിന്റെ ശ്ലോകത്തിന്റെ അർത്ഥം മാത്രമാണ് മാതാജി ഇട്ടേക്കുന്നത്. അതായത് ഇതിന് കുറച്ചും കൂടി ഒരു ജീവൻ ഉള്ള പോലെ തോന്നുന്നുണ്ടാവും. അതെ, ഭഗവാൻ നമ്മുടെ കൂടെ ഉള്ള പോലത്തെ ഒരു ഫീലിംഗ് ഉണ്ട്. അതാണ് ചോദിച്ചത്. എനിക്ക് തോന്നിയൊരു കാര്യം ചോദിച്ചതാണ്. ആ ബുക്ക് ഏതാ? ഭഗവാൻ കൂടെയുള്ള ബുക്കോ? അത് ഇതുവരെ നോക്കിയിട്ടില്ല. ലെവൽ 2 കഴിയാണത്. നാളെ ഏതാണ് ആ ബുക്ക്? യഥാരൂപമാണ് മാതാജി. യഥാരൂപം. ആ ബുക്കില്ല. അതാണ് വേണ്ടത്. അപ്പോഴല്ലേ ഭഗവാൻ കൂടി ഉണ്ടാവുക. അതെ, ആ ബുക്ക് എനിക്ക് വേണം. നന്നായി. ഇപ്പൊ ഇത്രയും ദിവസം ആകുമ്പോഴത്തേക്ക് എനിക്ക് ആ ബുക്ക് വേണം. മാതാജി ഇടയ്ക്ക് ഇസ്കോൺ ഈ ഗുരുവായൂർ എവിടെ ഇത് കിട്ടിയ പുസ്തകം? ഗുരുവായൂരൊന്നും പോകുന്നില്ല ഇപ്പൊ. ജയപതാക ഓഫീസ് ഉണ്ട് അവിടെ. ഉണ്ടായിരുന്നു ജയപതാക നിക്കത്തില്ല അതിന്റെ ആ ഭാഗത്ത് ഷോപ്പിന് പേരുണ്ടോ? എനിക്കിങ്ങോട്ട് ജയപതാക സ്റ്റോർ. ജയപതാക സ്റ്റോർ. മാതാജി നിങ്ങൾ പറ്റുകയാണെങ്കിൽ ബാംഗ്ലൂർ ഇസ്കോണിൽ നിന്ന് ഇപ്പൊ ബുക്ക് മേടിച്ചോ. അപ്പൊ രാവിലെ മംഗളാതിൽ വിളിച്ചറിയും മലയാളത്തിൽ ടീമിന്റെ 2 ബുക്ക് മേടിച്ചു എന്ന് പറയുന്നുണ്ട്. അവിടെ വിളിച്ചാൽ കിട്ടുമല്ലോ, മാതാജിനെ വിളിച്ചാൽ കിട്ടുമല്ലോ, അയച്ചു തരും. അവിടെ അതിന്റെ ലിങ്ക് അയച്ചു തന്നിട്ടില്ലേ? ഗ്രൂപ്പിൽ ഇട്ടെന്നിട്ടില്ലേ? അതിലടയ്ക്കാം. അതല്ല ഗുരുവായൂർ പോണവരുണ്ടെങ്കിൽ അവിടെ നിന്ന് മേടിച്ചോളൂട്ടാ. അവിടെ ഉണ്ട്, ബുക്ക് ഉണ്ട്. ഞാൻ പറഞ്ഞതാണ്. മംഗളൂർ പറഞ്ഞത് മാതാജി. ഏത്
ഗുരുവായൂർ പോണം. ഗുരുവായൂർ പോയിക്കോളും. ഗുരുവായൂർ ഗോവിന്ദ ടൂറിസ്റ്റ് ഹോമിന്റെ അടിയിലാണ് ഈ ഷോപ്പ് വരുന്നത്. ഇസ്കോണ്ട് ഇവിടെ വന്നാ മതിയല്ലോ. വടക്കേ നടയില വടക്കേ നടയില് കേട്ടോ. അതല്ല ഇപ്പൊ കൃഷ്ണ ബുക്ക് ഇപ്പൊ പ്രഭു കൊടുത്തിട്ടുണ്ടല്ലോ. പിന്നെ അങ്ങനെ മേടിക്കണം എന്നുള്ളൊരു ഇസ്കോൺ ബാംഗ്ലൂരിൽ നിന്ന് മേടിക്കാം. അത് മേടിച്ചാൽ നമുക്കൊരു ഗുണം അത്രേ ഉള്ളൂ. രാവിലെ വിളിച്ച് പറയുമ്പോ മലയാളത്തിന്റെ ഇത്ര പേര് ബുക്ക് മേടിച്ചു എന്ന് പറയുമ്പോ നമുക്കൊരു സന്തോഷം മലയാളത്തിന്റെ പേര് കേൾക്കുമ്പോ. മാതാജി ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തു. മാതാജി പറയുന്നതിന് മുമ്പാണ് ഓർഡർ ചെയ്തത്. പക്ഷെ സാധനം അത് ക്യാൻസൽ ആയി പോയി. അപ്പൊ ഈ ഇസ്കോണിൽ നിന്ന് മാംഗ്ലൂരിൽ നിന്ന് വേണ്ടി വാങ്ങാൻ വേണ്ടിട്ടായിരിക്കും അത് ക്യാൻസൽ ആയി പോയത്. എനിക്ക് എല്ലാ സാധനവും വന്നിരുന്നതാണ്, ഇത് മാത്രം എനിക്ക് വന്നില്ല. അവർക്ക് എന്തോ കുഴപ്പം വന്നിട്ട് അത് വീട്ടിലെത്തിയില്ല. അപ്പൊ എന്തായാലും അത് ഓർഡർ ചെയ്യാൻ. കൃഷ്ണ ബുക്ക് മേടിക്കേണ്ടവർ അത് മേടിക്കാം. ഭഗവത്ഗീത മേടിക്കുന്നവർ അത് മേടിക്കാം. ഭഗവത്ഗീതയൊപ്പം ജപ കിറ്റ് വരുന്നുണ്ട്, എക്സ്ട്രാ വരുന്നുണ്ട്. പിന്നെ വന്നിട്ട് രണ്ടിന്റെ ലിങ്കും ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യാം. കൃഷ്ണ ബുക്കിന്റെ ഭഗവത്ഗീതയുടെ ലിങ്ക് വേറെ, ലിങ്ക് കൃഷ്ണ ബുക്കിന്റെ വേറെ. അപ്പൊ രണ്ടിന്റെ സെപ്പറേറ്റ് ആണ്. അപ്പൊ നിങ്ങളിൽ ഒറ്റ പുസ്തകങ്ങൾ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കൃഷ്ണ ബുക്കിന്റെ ഒപ്പം 3 ചെറിയ ബുക്കും പിന്നെ ഗോപിചന്ദനും കിട്ടും. പിന്നെ വന്നിട്ട് ഭഗവത്ഗീതയൊപ്പം ജപമാലയുടെ ഒരു ബോക്സ് ഉണ്ട്, ജപ ബോക്സ്. അതില് മാല ഉണ്ടാവും, സാക്ഷിമാല ഉണ്ടാവും, ജപ ബാഗ് ഉണ്ടാവും. പിന്നെ വന്നിട്ട് ഗോപിചന്ദൻ ഉണ്ടാകും. പിന്നെ കൃഷ്ണാവബോധം ഒരു വഴികാട്ടി എന്ന് പറഞ്ഞിട്ടൊരു ബിഗിനേഴ്സ് ഗൈഡ് ഒരു ബുക്ക് ഉണ്ട്. നമുക്ക് ഫസ്റ്റ് നമുക്ക് നന്നായിട്ട് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പുസ്തകമുണ്ട്, ചെറിയൊരു ബുക്ക്, അതും ഉണ്ടാവും. ഇത്രയും കാര്യങ്ങളാണ് വരുന്നത്. ഇപ്രാവശ്യം തൊട്ട് പുതിയ ബാച്ചിൽ വരുന്നവർക്ക് കൊടുക്കുന്നതാണ് ആദ്യം തന്നെ. അപ്പൊ അവർക്ക് എല്ലാതും ഒരുമിച്ച് കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പൊ അത് മാത്രമായിട്ട് കിട്ടുമോ? ഏത് ജപാ കിറ്റ് മാത്രമായിട്ട് കിട്ടും? ജപാ കിറ്റ് മാത്രമായിട്ട് കിട്ടും, അത് മേടിക്കാം, അങ്ങനെ മേടിക്കാം. കാരണം ഇതുണ്ട്, ഭഗവത്ഗീത ഉണ്ട് കയ്യില്. ജപാ കിറ്റ് മാത്രമേ. ഒരു സെക്കൻഡ് ഞാൻ ഒന്ന് കാണിച്ചിട്ട്, ഏതായാലും ക്ലാസ് നിന്നിട്ട് തുടങ്ങും. ഒരു സെക്കൻഡ് കേട്ടോ. ജപാ കിറ്റ് ഞാൻ നോട്ട് ചെയ്ത് വെച്ചു. ആ മാലയിൽ 104 മുത്തേ ഉള്ളൂ. ജപ കിറ്റ്, അതായത് ശതകോടി നാമജപ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടായിരുന്നു. ഇതാണ് ജപ കിറ്റ് ബോക്സ് ആണ്. ഇതൊരു ജപത്തിന്റെ ബോക്സ് കണ്ടോ. ഈ ബോക്സില് ഇതാണ് ജപ കിറ്റ് എന്നാ പറയുന്നത് കേട്ടാ. ഈ ബോക്സ് തുറന്നു കഴിഞ്ഞാല് ഇതിലൊരു ജപമാല ഉണ്ട്, ജപ ബാഗ് എന്താ പറയാ, ജപസഞ്ചി, അതിൻ്റെ ഉള്ളില് ഒരു മാലയുണ്ട്, ജപമാല. അത് കൂടാതെ സാക്ഷിമാല ഉണ്ട്, ജപമാല ഉണ്ട്. പിന്നെ വന്നിട്ട് ഒരു കാർഡ് ഉണ്ട്, ഇതൊരു കാർഡ്. ഈ കാർഡില് 1 വർഷത്തെ നമ്മളെ ജപം റെക്കോർഡ് ചെയ്യാനുള്ളതാ. ഇതില് ഫുള്ള് 12 മാസം കൊടുത്തിട്ടുണ്ട്, 31 ദിവസവും 30 ദിവസവും ഓരോ ദിവസത്തെയും കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളിതിൽ ഫുള്ള് റെക്കോർഡ് ചെയ്തിട്ട് ഇത് അവിടേക്ക് അമ്പലത്തിലേക്ക് അയച്ചു കൊടുക്കാൻ നമ്മുടെ പേരൊക്കെ എഴുതിയിട്ട്, പേരും മൊബൈൽ നമ്പറും അഡ്രസ് ആയിട്ട് അയച്ചു കൊടുത്താല് അവിടെ നിന്ന് പുതിയ കാർഡ് നമുക്ക് വരും ഇത് കഴിയുമ്പോൾ. അതായത് നമ്മള് ഓരോ മാസത്തെ 31 ദിവസം, എത്ര ദിവസം എന്ന് വെച്ചാൽ അത്രയും ദിവസത്തെ. അപ്പൊ അതുകൊണ്ട് പിന്നെ ജപത്തിനെ കുറിച്ച് പറയുന്ന വേറൊരു ചെറിയൊരു ബുക്കും കൂടി ഉണ്ട് അതില്. ഇങ്ങനൊരു ബുക്ക്, നാമജപത്തിന്റെ ഫുള്ള് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്ന ഒരു ബുക്കും കൂടി ഉണ്ട്. ഇങ്ങനെ ഇത്രയും കാര്യങ്ങളാണ് ഇതിലുള്ളത്. സാക്ഷിമാല എന്ന് വെച്ചാല് നമ്മളിപ്പോ നാമം ജപിക്കുമ്പോ ഒരു മാലയല്ല, ഒരു റൗണ്ട് അല്ലല്ലോ നമ്മൾ ജപിക്കുന്നത്. 108 പ്രാവശ്യം ഒരു മാല എന്നുള്ളത്. നമ്മളിപ്പോ 16 റൗണ്ട് ജപിക്കുന്നു എന്നുള്ളത് നമുക്ക് ഓർമ്മയുണ്ടാവില്ലല്ലോ, എത്ര റൗണ്ട് എത്തി, നമ്മൾ എത്ര റൗണ്ട് എത്തി എന്നുള്ളത്. അപ്പൊ അതിനെ സാക്ഷിയാക്കാനായിട്ടൊരു വേറൊരു മാലയുണ്ട്, മാല ചെറുത് മുത്തുകൾ വെച്ചിട്ട്. അപ്പൊ ആ മുത്ത് നമ്മൾ എണ്ണുന്നതിനനുസരിച്ച് മാറ്റിക്കൊണ്ടിരിക്കുക. ഈ കുട്ടികളുടെ അബാക്കസിന്റെ സംഭവം കണ്ടിട്ടില്ലേ, ഒരു 1 എണ്ണുമ്പോ ഇങ്ങോട്ട് നീക്കും. അതേപോലെ തന്നെ ഒരു പ്രാവശ്യം കഴിയുമ്പോൾ നമ്മൾ അത് ഇപ്പുറത്തേക്ക് നീക്കുക. അങ്ങനെ 16 പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ ഇപ്പൊ എല്ലാം 16 ഒരു സൈഡിലേക്ക് മാറും. അതാണ്. അപ്പൊ ഇതാണ് ജപ കിറ്റ്, ജപ ബോക്സ്. അത് മേടിക്കാനായിട്ട് പറ്റുന്ന വേണ്ടവര് അത് മാത്രമാണെങ്കിൽ അത് മാത്രം പറയാം. കൃഷ്ണ ബുക്ക് മാതാജി, അത് കൃഷ്ണ ബുക്കും എല്ലാം കൂടെ എത്ര രൂപ ആവും? അത് ആ സെറ്റ് എല്ലാം കൂടെ കൃഷ്ണ ബുക്ക് 750. കൃഷ്ണ ബുക്കും 3 ബുക്കും പിന്നെ അതായത് കൃഷ്ണ ബുക്ക് അടക്കം വേറെ 3 ബുക്കും കൂടി ഉണ്ടാവും. അപ്പൊ 4 ബുക്ക് ഉണ്ടാവും, പ്ലസ് ഗോപിചന്ദനും ഉണ്ടാവും അതില്. ഈ ജപ കിറ്റിന് മാത്രം
ജപകിറ്റിന് മാത്രം 100 രൂപ മാതാജി. പിന്നെ പോസ്റ്റൽ ചാർജ് വരുന്നുണ്ടോ? 100 രൂപ ജപകിറ്റ്, 100 രൂപ കേട്ടോ. ബാംഗ്ലൂർ വന്നാൽ ഇതെല്ലാം വാങ്ങാൻ കിട്ടൂല. ഇത് ഗുരുവായൂർ ഉണ്ടാവില്ല. ഇത് ഇസ്കോൺ ബാംഗ്ലൂർ മാത്രമേ ഉണ്ടാവുള്ളൂ ഈ ജബ കിറ്റ്. ബാക്കിയുള്ള ബുക്ക് ഗുരുവായൂർ ഉണ്ടാവും. മാതാജി പോസ്റ്റൽ ചാർജ് സഹിതമാണ് 750 വേറെയാണ്? അല്ലല്ല, പോസ്റ്റൽ ചാർജ് അതിൽ വരും പോസ്റ്റൽ ചാർജ് കൂടി ഉൾപ്പെട്ടിട്ടാ വരുന്നത് കേട്ടോ. ശരി. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് അധ്യായത്തിലേക്ക് പോകാം. ഇനി നമുക്ക് സമയം പോയില്ല ഇന്ന്. അപ്പൊ നമ്മള് 16ാമത്തെ അധ്യായം കഴിഞ്ഞു. 17ാമത്തെ അധ്യായം ശ്രദ്ധാവിഭാഗങ്ങള്. ശ്രദ്ധാവിഭാഗങ്ങൾ എന്ന് വെച്ചാല് മാതാജി കൃഷ്ണ ബുക്കിന്റെ കൂടെ 3 ബുക്കോ 2 ബുക്കോ? 3 ബുക്ക്. അതായത് ചെറിയ ബുക്കുകളാണ്. ചെറിയ ബുക്കാകുമ്പോ 3 എണ്ണം വരും. അപ്പൊ ചിലവരുടെ കയ്യില് ചെറിയ ചെറിയ ബുക്കുകൾ ഉണ്ടെന്ന് പറയുമ്പോ ഇത്തിരി വലിയ ബുക്ക് ഇടുമ്പോ 2 എണ്ണം ഇടുണ്ടാവുള്ളൂ. അതും ഭക്തി സേവാമൃതവും മറ്റേ 3 ബുക്കും കിട്ടുവാ? അപ്പൊ ഭക്തി രസാമൃത സിന്ധു കിട്ടില്ല അതില്. ഇല്ലേ? പിന്നെ ഏതാ മാതാജി 3 ബുക്ക് ചേർത്ത്? നിങ്ങളെ കയ്യിൽ ഒറ്റ പുസ്തകം ഇല്ലെങ്കിൽ ഈശോപനിഷത്തും ഉപദേശാമൃതവും കൃഷ്ണാവബോധം ഒരു വഴികാട്ടി, അത് 3 തരുക അല്ലെ? അതിനാ 750 രൂപ അല്ലെ? ആ 3 പ്ലസ് കൃഷ്ണ ബുക്ക് പ്ലസ് ഗോപിചന്ദനം. ഓ ശരി, ആയിക്കോട്ടെ. അയച്ചിട്ടുണ്ട് മാതാജി. അതാ ചോദിക്കാൻ. ഈ ലെവൽ 3 പഠിക്കേണ്ട ബുക്കെല്ലാം ഉണ്ടോ മാതാജി അതിനകത്ത്? ലെവൽ 3 ഈ 2 ബുക്ക് ലെവൽ 3 ബുക്ക്. ഒരു ബുക്ക് അവിടെ ഇല്ല. ആ ബുക്കിന് വിലയുണ്ട്. ആ ബുക്ക് ഭക്തിരസാമൃത സിന്ധു അത് അവിടെ ഇല്ല. അതിപ്പോ ഇവിടെ നമ്മളിവിടെ ഉണ്ട്, നാട്ടില് ഗുരുവായൂരുണ്ട്. അവിടെ മാത്രമേ ഉള്ളൂ. എന്റെ സെന്ററിലുണ്ട്, ഇസ്കോണിലുണ്ട്. അത് എത്രയാ മാതാജി ആ ബുക്ക്? ഭക്തിരസാമൃത സിന്ധുവിന് എനിക്ക് തോന്നുന്നു 200 എത്രണ്ട് വിലയുണ്ട്. മാംഗ്ലൂർ ഇസ്കോണിലുണ്ടല്ലോ, ഞാൻ അവിടെ വന്ന് വാങ്ങിച്ചു. ശരി ശരി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിന്ന് അധ്യായം 17 ശ്രദ്ധാവിഭാഗങ്ങൾ. ശ്രദ്ധാവിഭാഗങ്ങൾ ഒരു പ്രാവശ്യം നമ്മൾ പഠിച്ചു പോയതാണ് 1ാമത്തെ ലെവലില്. കാരണം ഫുൾ അധ്യായം ഒരു പ്രാവശ്യം കവർ ചെയ്താണ്. അതുകൊണ്ട് നമുക്ക് ഓർമ്മ ഉണ്ടാവും എന്നറിയില്ല. ശ്രദ്ധ എന്ന് വെച്ചാൽ നമുക്കറിയാം വിശ്വാസം, വിഭാഗങ്ങൾ അല്ലെ. അതായത് നമുക്ക് മനസ്സിലായിട്ടുള്ളതാണ്, നമ്മൾ ചെയ്യുന്ന പൂർവ്വജന്മത്തിൽ ചെയ്ത കർമ്മത്തിനനുസരിച്ച് നമുക്ക് എന്ത് വരും? നമുക്കൊരു ശരീരം സ്വീകരിക്കേണ്ടതായിട്ട് വരും. ആ ശരീരത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് എന്താണ്, നമ്മൾ ശരീരം സ്വീകരിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ ഈ ഭൗതിക പ്രകൃതിയിൽ വന്ന് ജന്മം എടുക്കുമ്പോൾ ആ പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ നമ്മളെ സ്വാധീനിക്കും. അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് സ്വഭാവം രൂപീകരിക്കപ്പെടും. അതിനനുസരിച്ച് നമ്മുടെ പ്രവർത്തികൾ വരും. അതിനനുസരിച്ച് നമുക്ക് എന്തും വരും? വിശ്വാസങ്ങളുണ്ടാവും. നമുക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യമാണ്. ചിലപ്പോൾ നമ്മൾ സ്വാത്വികരാണെങ്കിൽ, സ്വാത്വിക സ്വഭാവത്തിലുള്ളവരാണെങ്കിൽ ദേവന്മാരെ ആരാധിക്കും. പിന്നെ തമോ ഗുണത്തിലുള്ളവരാണെങ്കിൽ ഭൂതപ്രേത പിശാചികളെ ആരാധിക്കും. രാജസിക സ്വഭാവത്തിലുള്ളവരാണെങ്കിൽ രാജോ ഗുണത്തിലുള്ളവര് ആസുരിക സ്വഭാവത്തിൽ. ഓരോ രീതിയിലും ആരാധന നടത്തുന്നത് ഒക്കെ ആണ്. അപ്പൊ ഈ അധ്യായത്തില് നമ്മൾ പറയുന്നത് ഓരോ ഗുണത്തിലുള്ളവരുടെ ഇതിനെ കുറിച്ച് പറയുന്നുണ്ട്. യജ്ഞത്തെ കുറിച്ചും ദാനത്തെ കുറിച്ചും തപസ്സിനെ കുറിച്ചും പിന്നെ ഭക്ഷണത്തെ കുറിച്ചും അല്ലെ. ഈ അധ്യായത്തില് ഭക്ഷണത്തെ കുറിച്ചൊക്കെ പറയുന്നത് ഈ അധ്യായല്ലേ നമ്മളെ ഭക്ഷണത്തെ കുറിച്ചൊക്കെ പറയുന്നതാണ്. അങ്ങനെ ഈ 4 കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ പറയുന്നത് മെയിൻ ആയിട്ട്. ഒന്ന് ഭക്ഷണത്തെ കുറിച്ച് പറയുന്നു, യജ്ഞം, ദാനം, തപസ്, പിന്നെ എല്ലാതും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക എന്നുള്ളത് ഓം തത്സത് എന്നും കൂടി ഈ അധ്യായത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതാണ് അധ്യായം 17 ശ്രദ്ധ വിഭാഗങ്ങൾ. ഇപ്പൊ നമ്മൾ ഇന്ന് 17ാമത്തെ അധ്യായം കഴിഞ്ഞാല് നാളെ 2 ദിവസം എന്തായാലും നമുക്ക് 18ാമത്തെ അധ്യായത്തിന് ഉണ്ടാകും. അപ്പോ നമുക്ക് അടുത്ത ആഴ്ചക്ക് ഈ ആഴ്ചക്ക് തന്നെ പരീക്ഷ വരും മിക്കവാറും. ശ്രദ്ധ വിഭാഗങ്ങൾ. ശ്രദ്ധാത്രയ വിഭാഗ യോഗ ഭഗവത്ഗീത അധ്യായം 17. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. ഇവിടെ നമ്മൾ 1 മുതൽ 7 വരെയുള്ള ശ്ലോകങ്ങള് ഓരോ ഗുണങ്ങൾ, അയാളുടെ പ്രവർത്തനങ്ങളും വിശ്വാസവും ആരാധനയും നിർണ്ണയിക്കുന്നതിനെ കുറിച്ച് പറയുന്നു. 8 മുതൽ 10 വരെ വ്യത്യസ്ത ഗുണങ്ങളിലുള്ള ഭക്ഷണത്തെ കുറിച്ചും പിന്നെ യജ്ഞത്തെ കുറിച്ച് 13 വരെയുള്ള ശ്ലോകങ്ങളില്, തപസ്സിനെ കുറിച്ച് 19 വരെയുള്ള ശ്ലോകങ്ങളില്, വ്യത്യസ്ത ഗുണങ്ങളിലുള്ള ദാനത്തെ കുറിച്ച് 22 വരെയുള്ള ശ്ലോകത്തിലും, പിന്നെ ലാസ്റ്റ് ഭാഗത്തില് ഉപസംഹാരം ഓം തത്സത് എന്നതിനെ കുറിച്ചുമാണ് ഈ അധ്യായത്തില് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് അധ്യായത്തിലേക്ക് പോകാം. ഓരോരുത്തരുടെ വിശ്വാസവും ആരാധനയൊക്കെ നിർണ്ണയിക്കുന്നതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്.
ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 1. അർജുന ഉവാച യേ ശാസ്ത്ര വിധിമുത്സൃജ്യ യജന്തെ ശ്രദ്ധയാനിതഃ തേഷാം നിഷ്ഠാ തു കാ കൃഷ്ണ തത് സത്തമാഹോ രജസ്തമ. അർജുനൻ ചോദിച്ചു, അല്ലയോ കൃഷ്ണ, ശാസ്ത്രവിധികളെ ഒന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സത്വ രജോ തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത്? അപ്പോൾ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നതാണ്. കഴിഞ്ഞ അധ്യായം നമ്മൾ ഏതാണ് അധ്യായം 16 ദേവാസുര ഭാവങ്ങള്, ആസുരിക സ്വഭാവത്തിലുള്ള കുറിച്ചൊക്കെ പറഞ്ഞു. അപ്പൊ അർജുനൻ ചിന്തിക്കുകയാണ്, ഈ ആസുരിക സ്വഭാവത്തിലുള്ളവർ ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല? ഭഗവാൻ ആരാധിക്കുന്നില്ല. അപ്പൊ അവര് തന്നിഷ്ടപ്രകാരമാണ് ഒക്കെ ചെയ്യണെന്നുള്ളതും ആ അധ്യായത്തിൽ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുത്തു. അപ്പോ അർജുനൻ ഭഗവാനോട് ഇപ്പൊ ഈ അധ്യായത്തിൽ ഫസ്റ്റ് തന്നെ ചോദിക്കുന്നത് എന്താണ്? ശാസ്ത്രവിധികളൊന്നും അനുസരിക്കാതെ അതിനൊന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയ്ക്കനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സത്വ രജോ തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത് എന്നാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. ഒരു മനുഷ്യനെ ഈശ്വരഭാവന സങ്കല്പിച്ച് വിശ്വസിച്ച് പോരുന്നവരിൽ സത്വഗുണമോ രജസോ തമസോ ഏതാണ് മുന്നിട്ട് നിൽക്കുന്നത്? അവർക്ക് ജീവിതത്തിൽ പരിപൂർണത നേടാൻ കഴിയുമോ? യഥാർത്ഥ ജ്ഞാനികളായി പരമോന്നതിയിലെത്താനാവുമോ? വേദശാസ്ത്ര നിയമങ്ങൾ അനുസരിക്കുന്നില്ലെങ്കിലും ഏതെങ്കിലും ഒന്നിൽ വിശ്വാസമുറപ്പിച്ച ഈശ്വരന്മാരെയോ മനുഷ്യരെയോ ദേവന്മാരെയോ ഉപാസിച്ചു പോരുന്നവരുടെ പ്രയത്നത്തിന് സാഫല്യമുണ്ടോ എന്നിങ്ങനെ അർജുനൻ ചോദിക്കുന്നു. അപ്പൊ അർജുനൻ ചോദിക്കുന്നത്, ഈ ഇതിനൊന്നും പാലിക്കാതെ ഈ പറഞ്ഞ പോലെ ഭഗവാനെ ആരാധിക്കുക, അതായത് നമ്മൾ എന്താ പറഞ്ഞത്, ശാസ്ത്രവിധികളൊന്നും അനുസരിക്കാതെ തന്നിഷ്ടത്തിന് ചെയ്തു പോരുന്നവർക്ക് അവർക്ക് ജീവിതത്തിൽ പരിപൂർണത നേടാൻ സാധിക്കുമോ? അവർക്ക് എന്താണ് സംഭവിക്കുന്നത്? അവർക്ക് പരിപൂർണതയിലെത്താൻ സാധിക്കുന്നോ? അവര് ഒക്കെ എന്താണ് സംഭവിക്കുന്നത്? വേദശാസ്ത്ര നിയമങ്ങൾ അനുസരിക്കുന്നില്ലെങ്കിലും ഏതെങ്കിലും ഒരു വിശ്വാസം ഉറപ്പിച്ച് കഴിഞ്ഞിട്ടുള്ള ഈശ്വരന്മാരെയോ മനുഷ്യരെയോ ദേവന്മാരെയോ ഉപാസിച്ചു പോരുന്നവർക്ക് അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും ഫലമുണ്ടോ എന്നൊക്കെയാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാൻ ഉവാച ത്രിവിധ ഭവതി ശ്രദ്ധ ദേഹിനാം സ്വഭാവജ സാത്വികി രാജസി ചൈവ താമസി ചേതി താം ശൃണു. ശ്രീ ഭഗവാൻ പറഞ്ഞു, ശരീരസ്ഥനായ ജീവാത്മാവിന്റെ പൂർവ്വ ആർജിത പ്രകൃതി ഗുണങ്ങൾക്കനുസരിച്ച് അതിന്റെ വിശ്വാസം സാത്വികമോ രാജസികമോ താമസികമോ ആയി തീർന്നു. ഇതിനെപ്പറ്റി കേൾക്കൂ. അപ്പൊ ഇവിടെ നമ്മൾ പൂർവ്വ ആർജിത പ്രകൃതി ഗുണങ്ങൾക്കനുസരിച്ച്, അപ്പൊ നമ്മുടെ ജീവാത്മാവിന്റെ പൂർവ്വജന്മത്തില് ചെയ്തിട്ടുള്ള കർമ്മത്തിനനുസരിച്ച് കിട്ടുന്ന ആ ഗുണങ്ങളുടെ സ്വാധീനം, ഏത് ഗുണമാണോ സ്വാധീനിച്ചിരിക്കുന്നത് അതിന്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് വിശ്വാസം? ചിലപ്പോൾ സാത്വികമാകാം, ചിലപ്പോൾ രാജസികമാകാം, ചിലപ്പോൾ താമസികമാകാം. അപ്പൊ അതിനെ കുറിച്ചാണ് പറയാനായിട്ട് പോകുന്നത്. അപ്പൊ ചിലപ്പോൾ ഏതാണോ സാത്വികവും രാജസികവും താമസികവും ഏതിൽ വേണമെങ്കിലും വരാം. അപ്പൊ ഇവിടെ 3 തരത്തിലുള്ളവരെ കുറിച്ച് പറയുന്ന, ഒരു ഭക്തനെ കുറിച്ചും കാമിയെ കുറിച്ചും ജ്ഞാനിയെ കുറിച്ചും. ഭക്തനാകുന്ന എപ്പോഴാണ്? ശുദ്ധ സത്വത്തിലേക്ക്, 3 ഗുണങ്ങൾക്കും അപ്പുറത്ത് ശുദ്ധ സത്വത്തിൽ എത്തുമ്പോഴാണ് ഒരു വ്യക്തി ഭക്തനാകുന്നത്. അപ്പൊ ശുദ്ധ സത്വത്തിന് ഭക്തനാകും. ഭക്തിയിൽ നിന്ന് ഏത് ഭക്തിയിലേക്ക് പോകും? പ്രേമ ഭക്തിയിലേക്ക് പോകും. ഭക്തിയുടെ ലാസ്റ്റ് ആണ് പറഞ്ഞ നമ്മള് പ്രേമഭക്തി. ഭക്തിയുടെ തലങ്ങള് നമുക്ക് ഓർമ്മയുണ്ടോ? ഭക്തിയുടെ തലങ്ങള് ശ്രദ്ധ, സാധു സംഘ, ഭജനക്രിയ കേട്ടിട്ടുണ്ടോ? ശ്രദ്ധ, സാധു സംഘ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവം, പ്രേമം. ലാസ്റ്റ് ആണ് എന്ത് വരുന്നത്? പ്രേമഭക്തി വരുന്നത്. അപ്പൊ ശുദ്ധ സത്യത്തിലുള്ളവർക്ക് ഭക്തി പ്ലസ് പിന്നെ അതടുത്തത് പ്രേമഭക്തി. പ്രേമഭക്തിയിലൂടെ ആരെ പ്രാപിക്കാണ്? കൃഷ്ണൻ, ഭഗവാൻ ശ്രീകൃഷ്ണനെ പ്രാപിക്കുക. അതാണ് ഭക്തന്മാരുടെ ഏറ്റവും ഭക്തന്മാർക്ക്. പിന്നെ കാമികളാണെങ്കിലോ, കാമികൾക്ക് രജോ ഗുണത്തിലായിരിക്കും. കാമികൾ ഏതിലായിരിക്കും വരുന്നത്? രജോ ഗുണത്തിലായിരിക്കും. അവര് ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നവരാണ്. അപ്പൊ അവരെവിടേക്കാ പോകുന്നത്? ഭഗവാന്റെ ലോകത്തേക്കല്ല പോകുക, സ്വർഗലോകത്തേക്ക്. അതായത് കർമ്മം ചെയ്യുമ്പോൾ ആഗ്രഹപ്രകാരം നമ്മുടെ ഫലം ആഗ്രഹിക്കുന്നു. അപ്പൊ അതിന്റെ ഫലമായിട്ട് ആ പുണ്യഫലങ്ങൾ അനുഭവിക്കാൻ അവരെവിടെ പോകും? സ്വർഗലോകങ്ങളിൽ പോകും. അതാണ് ആർക്ക് സംഭവിക്കുന്ന? കാമികൾക്ക്. ഇനി ജ്ഞാനിയാണെങ്കിൽ സത്വഗുണത്തിലായിരിക്കും. ജ്ഞാനം നേടുന്നു, ജ്ഞാനത്തിലൂടെ മുക്തി നേടി എവിടേക്കാ പോകുന്നത്? ഭഗവാന്റെ അബ്രഹ്മ ജ്യോതിയിലാണ് ലയിക്കുന്നത്. അപ്പൊ 3 തരത്തിൽ. ഒരു ഭക്തൻ കൃഷ്ണലോകത്തിലേക്ക്, കൃഷ്ണന്റെ പ്രാപിക്കും. ഒരു കാമി സ്വർഗലോകത്തിലേക്ക് പോകും. ജ്ഞാനി എവിടേക്ക് പോകും? ബ്രഹ്മത്തിൽ ലയിക്കുക.
പ്രകൃതിയുടെ ഒരു പ്രത്യേക ഗുണത്തിലുള്ള അന്ധവിശ്വാസം കൊണ്ട് ആർക്കും പരിപൂർണത നേടാൻ കഴിയില്ലെന്നർത്ഥം. വിശ്വാസനായ ഒരു ആധ്യാത്മിക ഗുരുവുമായി സഹവസിച്ച് സശ്രദ്ധമായും ഉയർന്ന ഗുണത്തിലേക്ക് സ്വയം ഉയർത്തപ്പെടാം. അപ്പോൾ വിശ്വാസിനായിട്ടുള്ള ഒരു ആധ്യാത്മിക ഗുരുവായിട്ട് സഹവസിച്ച് സശ്രദ്ധമായിട്ടും നമുക്ക് എന്ത് സാധിക്കും? ഈ ഗുണത്തിലേക്ക് ഉയരാൻ സാധിക്കും. ഇപ്പൊ നമ്മൾ ഏത് ഗുണത്തിലാണെങ്കിലും നമുക്ക് എന്ത് സാധിക്കും? ഒരു ഗുരുവിന്റെ സഹവാസം കൊണ്ട് അല്ലെങ്കിൽ ഒരു സത്സംഗം കൊണ്ട്, ശുദ്ധ ഭക്തന്മാരുടെ സംഘം കൊണ്ട് നമുക്ക് എന്താകാം? നമുക്ക് ഉയർന്ന ഗുണത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. നമുക്ക് ഉദാഹരണം പറയാൻ സാധിക്കില്ല. അതിനാരെയൊക്കെ പറയാൻ പറ്റാം? ആരാണ്? ശുദ്ധഭക്തന്റെ സാന്നിധ്യം കൊണ്ട് തമോ ഗുണത്തിൽ നിന്ന് ഉയർന്നു വന്നിരിക്കുന്നത് ആരാണ്? ഓർമ്മയുണ്ടോ? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? അംബരീഷ് മഹാരാജാവ്, പ്രഹ്ലാദൻ. അംബരീഷ് മഹാരാജാവല്ല. അംബരീഷ് മഹാരാജൊക്കെ ഭക്തന്മാരല്ലേ? പ്രഹ്ലാദൻ അല്ല. നമ്മളൊരു കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലെവൽ 1-ല്. വാൽമീകി മഹർഷി അല്ലെ? വാൽമീകി മഹർഷി ആരായിരുന്നു? രത്നാകരൻ എന്ന കാട്ടാളനായിരുന്നു അല്ലെ? കാട്ടാളനായിരുന്നു. നാരദ മഹർഷിയുടെ സംസർഗം കൊണ്ട്, സാന്നിധ്യം കൊണ്ടാണ് ആരായിട്ട് മാറുന്നത്? വാൽമീകി മഹർഷിയായിട്ട് മാറുന്നത് അല്ലെ? അതുപോലെ തന്നെ മൃഗാരി ഇതേപോലെ തന്നെയാണ്. പിന്നെ അങ്ങനെ ഇതേപോലെ തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നതാണ് ഇവരൊക്കെ ശുദ്ധ ഭക്തന്മാരുടെ സാന്നിധ്യം കൊണ്ട് ഭക്തന്മാരായിട്ട് മാറിയവരാണ് ഇവരൊക്കെ. സത്വാനുരൂപ സർവസ്യ ശ്രദ്ധാ ഭവതി ഭാരത ശ്രദ്ധാമയോയം പുരുഷോ യോയ ശ്രദ്ധാസ ഏവസ. വ്യത്യസ്തമായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് അല്ലയോ ഭാരത ശ്രേഷ്ഠ, ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ജീവസത്തകളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയപ്പെടുന്നു. അപ്പൊ വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് അല്ലയോ ഭാരത ശ്രേഷ്ഠ, അപ്പൊ ഓരോ വ്യക്തിയും എന്താണ്? ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കും. വ്യത്യസ്തമായിട്ടുള്ള പ്രകൃതി ഗുണങ്ങളില് സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് എന്താ സംഭവിക്കുന്നത്? ഓരോ വ്യക്തിയും, കാരണം എല്ലാവരിലും പല പല ഗുണങ്ങളായിരിക്കും സ്ഥിതി ചെയ്യുന്നുണ്ടാവുക. ഓരോ വ്യക്തിയും പലതരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കും. ആ ഗുണത്തിനനുസരിച്ച് ഒരു പ്രത്യേക വിശ്വാസം ഈ പറഞ്ഞ വ്യക്തികളിലൊക്കെ വരികയും ചെയ്യും. യഥാർത്ഥ മതവിശ്വാസത്തിന്റെ സത്ത് ശുദ്ധ സാത്വികതയിലാണുള്ളത്. ഹൃദയത്തിന്റെ മാലിന്യബാധയ്ക്കനുസരിച്ച് വ്യത്യസ്ത മതപ്രമാണങ്ങളെ നാം സ്വീകരിക്കുകയാണ്. ഇവിടെ വിശ്വാസങ്ങൾക്ക് അനുയോജ്യമായി വെവ്വേറെ ആരാധനാക്രമങ്ങളുണ്ട്. അപ്പൊ ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങൾ ഉണ്ടാവും. ആ വിശ്വാസങ്ങൾക്കനുസരിച്ച് എന്തുണ്ടാവും? പലതരത്തിലുള്ള ആരാധനാക്രമങ്ങളും ഉണ്ടാകും. ഇനി ഓരോ വിശ്വാസത്തെ കുറിച്ചാണ് ഇനി ഇവിടെ പറയുന്നത്. ആരുടെ ഒരു മൈക്ക് ഡിസ്റ്റർബ് ഉണ്ടല്ലോ. യജന്തേ സ്വാത്തികാ ദേവാൻ യക്ഷ രക്ഷാസി രാജസ പ്രേതാൻ ഭൂതഗണാശന്യ യജന്തേ താമസാ ജനഃ. സ്വാത്വികരായ ജനങ്ങൾ ദേവന്മാരെയും രാജസ സ്വഭാവികൾ അസുരന്മാരെയും തമോ ഗുണപ്രധാനികൾ ഭൂതപ്രേതങ്ങളെയും ആരാധിക്കുന്നു. അപ്പൊ സാത്വികരായ ജനങ്ങൾ ആരെ ആരാധിക്കും? ദേവന്മാരെ ആരാധിക്കും. രാജസിക സ്വഭാവത്തിലുള്ളവരെ അസുരന്മാരെ ആരാധിക്കും. തമോ ഗുണത്തിലുള്ളവരാണെങ്കിലോ ഭൂതപ്രേതാദികളെ ആരാധിക്കുന്നു. അപ്പൊ ഓരോരുത്തരിലും നമ്മളിപ്പോ തന്നെ പറഞ്ഞത് അതാണ് അല്ലെ? നമ്മളില് ഏത് ഗുണമാണോ നമ്മളെ സ്വാധീനിച്ചിരിക്കുന്നത് അതനുസരിച്ചാണ് നമ്മുടെ വിശ്വാസം വരുന്നത്. അപ്പൊ സ്വാത്വികര് ആയിട്ടുള്ള ജനങ്ങള് ദേവന്മാരെ ആരാധിക്കുന്നു. രാജസിക സ്വഭാവികള് അസുരന്മാരെ ആരാധിക്കും. തമോ ഗുണത്തിലുള്ളവര് ഭൂതപ്രേതാദികളെ ആരാധിക്കും. വിശുദ്ധ സത്യത്തിലുള്ളവര് ഭഗവാനെ ആരാധിക്കും. ശ്രീമദ് ഭാഗവതം 4-ാം സ്കന്ധം 3-ാം അധ്യായം 23-ാം ശ്ലോകത്തിൽ സത്വം വിശുദ്ധം വസുദേവ ശബ്ദിതം വിശുദ്ധ സത്താവസ്ഥയിലുള്ളവർ വസുദേവനെ ആരാധിക്കുന്നു. ഭൗതിക ത്രിഗുണങ്ങളിൽ നിന്ന് തികച്ചു മുക്തി നേടി അതീന്ദ്രിയതാ ഭാവമാർന്നവനെ പരമപുരുഷനെ ആരാധിക്കാൻ കഴിയൂ. അപ്പൊ വിശുദ്ധ സത്യത്തിലുള്ളവരാണ് ആരെ ആരാധിക്കുന്നത്? ഭഗവാനെ ആരാധിക്കുന്നത്. എങ്ങനെയുള്ളവർക്കാണ് അത് സാധിക്കുന്നത്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്നും മുക്തി നേടിയവർക്കാണ് അതീന്ദ്രിയ ഭാവത്തിൽ ആ ഭഗവാനെ ആരാധിക്കാൻ കഴിയുന്നത്. അങ്ങനെയുള്ളവർക്കാണ് സാധിക്കുന്നത്. അശാസ്ത്രവിഹിതം ഘോരം തപ്യന്തേ തപോജനഃ ദംഭാഹങ്കാര സംയുക്ത കാമരാഗാബലാനിത കർഷയന്ത ശരീരസ്ഥം ഭൂതഗ്രാമാമചേതസ മാം ചൈവാന്ത ശരീരസ്ഥം താൻ വിദ്യാസുര നിശ്ചയാൻ. കാമം, ആസക്തി എന്നിവയാൽ പ്രേരിതനായി അഹംഭാവത്തോടു കൂടി സ്വശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ തന്നെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത കഠിന തപസ് അനുഷ്ഠിക്കുന്ന വിഡ്ഢികൾ അസുര
അസുരന്മാരാണ്. ഇവിടെ ആസുരിക സ്വഭാവത്തിലുള്ളവർ എങ്ങനെയുള്ളവരാണ്? കാമം, ആസക്തി എന്നിവ പ്രേരിതരായിട്ടുണ്ട്. അഹംഭാവം കൊണ്ട് സ്വന്തം ശരീരത്തിലിരിക്കുന്ന പരമാത്മാവിനെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്രങ്ങളിൽ പറയാത്ത ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത കഠിന തപസ്സുകൾ അനുഷ്ഠിക്കുക. ഇപ്പൊ ഈ തല കുഴിച്ചിട്ട് കാണിക്കുന്ന കണ്ടില്ല. അപ്പൊ ഇങ്ങനെ കഠിന തപസ്സുകൾ അനുഷ്ഠിക്കുക. നമ്മൾ ശാസ്ത്രങ്ങളിൽ പറയാത്തതിന് എതിരായിട്ട് ചെയ്യുന്ന തരത്തിലുള്ളവരാരാണ്? അവരൊക്കെ അസുരിക സ്വഭാവത്തിലുള്ളവരാണ്, വിഡ്ഢികളാണ് എന്നാണ് പറയുന്നത്. ശാസ്ത്രവിഹിതങ്ങളല്ലാത്ത സ്വയം കൃതങ്ങളായ കടുത്ത തപോവ്രതങ്ങൾ ആചരിച്ചു പോരുന്നവരുണ്ട്. രാഷ്ട്രീയമായൊരു ലക്ഷ്യം സാധിച്ചു കിട്ടാൻ വേണ്ടി ഉപവാസം അനുഷ്ഠിക്കുക തന്നെ ഒരു ഉദാഹരണം. ഇത്തരം വ്രതാചരണം ശാസ്ത്ര നിർദ്ദിഷ്ടമല്ല, ആത്മീയ പുരോഗതിക്ക് വേണ്ടിയാണ്. രാഷ്ട്രീയമോ സാമൂഹ്യമോ ആയ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിലല്ല മതഗ്രന്ഥങ്ങൾ ഉപവാസം നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇപ്പൊ നമ്മള് അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഉപവാസാദി വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നവർ തികച്ചും ആസുര സ്വഭാവികൾ എന്ന് ഭഗവത്ഗീതയുടെ സിദ്ധാന്തം. അപ്പൊ ഇവിടെ ഭഗവത്ഗീതയുടെ സിദ്ധാന്ത പ്രകാരം എന്താ പറയുന്നത്? നമ്മള് ഈ വ്രതങ്ങളും ഉപവാസങ്ങളൊക്കെ വെച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് ആത്മീയ പുരോഗതിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. അല്ലാതെ നമ്മുടെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ട് സാമൂഹ്യമായിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ടല്ല നമ്മൾ ഇത്തരത്തിലുള്ള ഉപവാസവും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്. ആത്മീയ പുരോഗതിക്ക് വേണ്ടി തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അല്ലാതെ അത്തരം കാര്യങ്ങള് ഉപവാസാദി വ്രതങ്ങള് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ചെയ്യുന്നതെങ്കിൽ അവർ ആസുര സ്വഭാവികളാണെന്നാണ് ഭഗവത്ഗീതയുടെ സിദ്ധാന്തം പറയുന്നത്. ഭഗവത്ഗീതയില് പറയുന്നതിന് 3 ഗുണത്തിലുള്ളവരുടെ ആഹാരത്തെ കുറിച്ചാണ് പറയുന്നത്. ആഹാരസ്ത്വപി സർവസ്യ ത്രിവിധോ ഭവതി പ്രിയഃ യജ്ഞസ്തപാസ്തദാനം തേഷാം ഭേദാമിമം ശൃണു. മനുഷ്യർക്ക് ഭക്ഷണ വിഷയത്തിൽ പോലും ഇഷ്ടാനിഷ്ടങ്ങൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ചായിരിക്കും. യജ്ഞം, ദാനം, തപസ് എന്നിവയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. ഇനി ഇതിനെ പറ്റി പറഞ്ഞു തരാം. അപ്പൊ മനുഷ്യർക്ക് ഭക്ഷണ വിഷയത്തിലും പിന്നെ യജ്ഞം, ദാനം, തപസ് ഈ കാര്യത്തിലൊക്കെ എന്തുണ്ടാകും? ഈ ഗുണങ്ങളുടെ അടിസ്ഥാനത്തില് വ്യത്യാസങ്ങൾ ഉണ്ടാവും. ഇനി അതിനെ കുറിച്ചാണ് അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. ചില മിഷനറി പ്രവർത്തകർ ഉപദേശിക്കാറുണ്ട്, ആർക്കും ഇഷ്ടം പോലെ എന്തും ചെയ്യാമെന്നും പരിപൂർണതയിലെത്താൻ അതൊരു വിഘ്നവും ആവില്ലെന്നും. വേദനിർദ്ദേശം അനുസരിച്ചല്ല ഈ വിഡ്ഢികളായ വഴികാട്ടികളുടെ പ്രവർത്തനം. സ്വയം ആരോ പദ്ധതികൾ ഉണ്ടാക്കി ജനങ്ങളെ വഴിതെറ്റിക്കുന്നവരാണിവർ. അപ്പൊ ചില സംഘാടകർ അല്ലെങ്കിൽ മിഷനറി പ്രവർത്തകരൊക്കെ ഉപദേശിക്കുക എന്താണ്? നമുക്ക് ഇഷ്ടം പോലെ നമുക്ക് എങ്ങനെ ചെയ്താലും നമുക്ക് പരിപൂർണതയിൽ എത്താൻ സാധിക്കും, അതിന് യാതൊരു പ്രശ്നങ്ങളും ഇല്ല എന്ന്. വേദനിർദ്ദേശങ്ങൾ അനുസരിച്ചല്ല നമ്മളേതായ രീതിയിൽ നമ്മൾ ചിന്തിച്ച് പറയുന്നതാണത്. അങ്ങനെ പറയുന്നവർക്ക് എന്താണ്? മറ്റുള്ളവരെ വഴിതെറ്റിക്കുകയാണ് അവരൊക്കെ ചെയ്യുന്നത്. ഇനി അടുത്തത് ഓരോ ഗുണത്തിലുള്ളവരുടെ ഭക്ഷണത്തെ കുറിച്ചാണ് പറയുന്നത്. ആയു, സത്താബലാരോഗ്യ, സുഖ, പ്രീതി, വിവർധനഃ, രസ്യാസ്നിഗ്ധ, സ്ഥിരാഹൃത്യ, ആഹാര, സ്വാത്വിക, പ്രിയഃ. ദീർഘായുസ് നൽകുന്നതും നിലനിൽപ്പിനെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദ്യകരവുമായിട്ടുള്ള ആഹാരം സ്വാത്വികർ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ ദീർഘായുസ് നൽകുന്നത്, നിലനിൽപ്പിനെ ശുദ്ധീകരിക്കുന്നത്, ബലം നൽകുന്നത്, ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും മാത്രമല്ല രസവത്തും പ്രീതികരവും ആവശ്യത്തിന് കൊഴുപ്പുള്ളത്, സ്നിഗ്ധമായിട്ടുള്ളതെന്ന് വെച്ചാൽ ആവശ്യത്തിന് കൊഴുപ്പുള്ളതായിട്ടുള്ള ആസ്വാദികരമായിട്ടുള്ള ഭക്ഷണമാണ് ആരിഷ്ടപ്പെടുന്നത്? സ്വാത്വിക സ്വഭാവികള് ഇഷ്ടപ്പെടുന്നത്. ഇനി രാജസികരാണെങ്കിലോ കട്മളാലവണ തീഷ്ണ രുക്ഷവിദാഹിനഃ ആഹാര രാജ്യസ്യ ശ്രേഷ്ഠ ദുഃഖ ശോകാമയ പ്രദഃ. കയ്പ്, പുളിപ്പ്, ഉപ്പുരസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച തുടങ്ങിയവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങൾ രാജസിക സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. അപ്പൊ കുറെ കയ്പുള്ളത്, കുറെ പുളിയുള്ളത്, ഉപ്പുള്ളത്, ഭയങ്കര ചൂടായിട്ടുള്ളത്, എരിവായിട്ടുള്ളത്, വരൾച്ച എന്ന് വെച്ചാൽ ഡ്രൈ ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, ഇതൊക്കെയാണ് രാജസിക സ്വഭാവത്തിലുള്ളവർ ഇഷ്ടപ്പെടുന്നത്. ഇത്തരം ഭക്ഷ്യങ്ങൾ നമ്മളെ ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നതാണ്. ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങളെല്ലാം തന്നെ ദുഃഖമുണ്ടാകുന്നതിനും രോഗങ്ങൾ വരുന്നതിനും കാരണമാകുന്നതാണ് ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ. യാതയാമം ഗതരസം പൂതി പരിഷ്യതിം ചയത് ഉച്ഛിഷ്ടാമപി ചാമേധ്യം ഭോജനം താമസപ്രിയം. 3 മണിക്കൂർ മുന്ന് പാകം ചെയ്തതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങളാണ് താമസിക സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ 3 മണിക്കൂർ മുന്ന് പാകം ചെയ്തത്. കാരണം എന്തുകൊണ്ടാണ്? അതിൻ്റെ ഒരു
ഊർജം നഷ്ടപ്പെടാനായിട്ട് സാധ്യതയുണ്ട്. അതിന്റെ ആ ഗുണം കുറയാനായിട്ട്, ഊർജ്ജമുള്ള ഗുണം കുറയാനായിട്ട് സാധ്യതയുണ്ട്. അപ്പൊ ഭക്ഷണം കഴിക്കുന്നതിന്റെ യഥാർത്ഥ ഫലം നമുക്ക് ലഭിക്കണമെന്നില്ല. പിന്നെ സ്വാദ് നഷ്ടപ്പെട്ട ഭക്ഷണം, ദുർഗന്ധമുള്ള ഭക്ഷണം, ഉച്ഛിഷ്ടം അല്ലെങ്കിൽ തൊടാൻ കൊള്ളാത്തതായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് താമസിക സ്വഭാവത്തിലുള്ളവര് ഇഷ്ടപ്പെടുന്നത്. അപ്പൊ 3 തരത്തിലുള്ളവരുടെ ഭക്ഷണ രീതിയെ കുറിച്ചാണ് നമ്മളിവിടെ പറഞ്ഞത്. ശാസ്ത്രപ്രോക്തമായ വിധത്തിൽ തയ്യാറാക്കിയതും കൃഷ്ണന് നിവേദിച്ചതുമായ ഏത് ഭക്ഷണവും തികച്ചും ആധ്യാത്മികമായതിനാൽ ഏറെ കാലത്തിന് ശേഷം ഉപയോഗിക്കാവുന്നതാണ്. അതുകൊണ്ട് ആഹാരത്തെ രോഗാണുരഹിതവും സംശുദ്ധവും എല്ലാവർക്കും ആസ്വാദികരമാക്കാൻ വേണ്ടി ഭഗവാന് നിവേദിക്കണം. അപ്പോൾ ഭക്ഷണം നമ്മൾ എങ്ങനെ കഴിക്കേണ്ടത്? ഭഗവാനെ നിവേദിച്ചിട്ട് പ്രസാദമാക്കിയിട്ടായിരിക്കണം നമ്മൾ കഴിക്കേണ്ടത്. അപ്പൊ നമുക്ക് ആസ്വാദികരമാക്കിയിട്ട് ഭക്ഷണം നമ്മൾ എന്ത് ചെയ്യാം? ഭഗവാന് നിവേദിക്കാം. ഈ രണ്ടാമത്തത് 3 ഗുണത്തിലുള്ളവരുടെ യജ്ഞത്തെ കുറിച്ചാണ് പറയുന്നത്. അഫലാകാംക്ഷി ഫിർ യജ്ഞോ വിധി ദിഷ്ടോ ഉജ്യത്തെ യഷ്ടവ്യമേവേദി മനഃ സമാധായ സാത്വികഃ. യജ്ഞങ്ങളിൽ വെച്ച് ഫലമുദ്ദേശിക്കാതെയും സശ്രദ്ധമായും വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കുന്ന യജ്ഞം സ്വാത്വികം. അപ്പൊ യജ്ഞങ്ങളിൽ വെച്ച് ഫലം ആഗ്രഹിക്കുന്നില്ല, ശ്രദ്ധയോടുകൂടി വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെയാണ് നമ്മൾ യജ്ഞങ്ങൾ ചെയ്യുന്നതെങ്കിൽ അതെന്താണ്? സ്വാത്വികമായിട്ടുള്ള യജ്ഞം. അവിടെ ഫലം ആഗ്രഹിക്കുന്നില്ല, ശ്രദ്ധയോടുകൂടി ചെയ്യുന്നു, ശാസ്ത്രവിധി പ്രകാരം ചെയ്യുന്നു, കർത്തവ്യബോധത്തോടെ ചെയ്യുകയാണെങ്കിൽ അതാണ് സ്വാത്വികമായിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത്. ഭഗവതി പൂജനത്തിന് വേണ്ടി മാത്രമാണ് ക്ഷേത്ര ദർശനം. അത് ഒരാളെ സ്വാത്വിക ഗുണസ്ഥിതനാക്കും. സംസ്കാര സമ്പന്നനായ ഏതൊരാളും ശാസ്ത്ര നിർദ്ദേശങ്ങൾ അനുസരിക്കുകയും ഭഗവാനെ ആരാധിക്കുകയും വേണം. അപ്പോൾ ഇവിടെ സംസ്കാര സമ്പന്നനായിട്ടുള്ള ഏതൊരു വ്യക്തിയും എന്ത് ചെയ്യണം? ഭഗവാനെ അനുസരിക്കണം, ശാസ്ത്രവിധികളും ഭഗവാനെ ആരാധിക്കണം, ശാസ്ത്രവിധികൾ അനുസരിക്കണം. അപ്പൊ നമ്മൾ അമ്പലത്തിൽ പോകേണ്ടത് എന്തിനു വേണ്ടിയിട്ടായിരിക്കണം? ഭഗവതി പൂജനത്തിന് വേണ്ടി മാത്രം, ഭഗവത് ദർശനം എടുക്കാനായിട്ടാണ് നമ്മൾ അമ്പലത്തിൽ പോകുന്നത്. അങ്ങനെയുള്ള ഒരു വ്യക്തി എന്താണ്? സ്വാത്വിക ഗുണത്തിലുള്ളവർക്ക്. അതല്ലാതെ നമ്മൾ കുറെ ലിസ്റ്റ് ഒന്നും കൊണ്ടല്ല അമ്പലത്തിൽ പോകേണ്ടത്. അഭിസന്ധായ തൂ ഫലം തെമ്പാർത്ഥാമപി ചൈവയത് ഇച്ഛതേ ഭരതശ്രേഷ്ഠ തം യജ്ഞം വിധി രാജസം. ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയോ ഗർവ് കാട്ടാനായോ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം രാജസികം എന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഇവിടെ എന്താണ്? ഭൗതികമായിട്ടുള്ള ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയിട്ട്, നമ്മൾ ഭൗതികമായിട്ടുള്ള ഏതെങ്കിലും കാര്യം നടക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മൾ ഗർവ് കാട്ടാൻ വേണ്ടിയിട്ട് അനുഷ്ഠിക്കപ്പെടുന്നതാണ് എന്ത്? രാജസികമായിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത്. ഭൗതികമായിട്ടുള്ള നമ്മുടെ ഭൗതികമായ ആഗ്രഹങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ, നമുക്കിപ്പോ സ്വർഗത്തിൽ പോകണം, പുണ്യങ്ങൾ അനുഭവിക്കണം എന്നൊക്കെ വിചാരിച്ച് നമ്മൾ യജ്ഞങ്ങൾ ചെയ്താൽ അതൊക്കെ രാജസികമായിട്ട് പറയുന്നു. ഇനി താമസികമായിട്ടുള്ള യജ്ഞം എങ്ങനെയാണ്? വിധിഹീനാമ സൃഷ്ടാന്നം മന്ത്രഹീനാമ ദക്ഷിണം ശ്രദ്ധാവിരഹിതം യജ്ഞം താമസം പരിചക്ഷതേ. വേദോക്ത വിധികൾ അനുസരിക്കാതെ, പ്രസാദ വിതരണം ചെയ്യാതെ, മന്ത്രോച്ചാരണം ഇല്ലാതെ, പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതെ ചെയ്യപ്പെടുന്നതും വിശ്വാസമില്ലാത്തതും ചെയ്യപ്പെടുന്ന യജ്ഞം തമോ ഗുണത്തിലുള്ളതാണ്. അപ്പൊ വേദോക്ത വിധികൾ അനുസരിക്കാതെ, വേദത്തിലെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊന്നും അനുസരിക്കാതെ പ്രസാദം വിതരണം ചെയ്യുന്നില്ല, മന്ത്രോച്ചാരണം ചെയ്യുന്നില്ല, പൂജാരിക്ക് ദക്ഷിണം കൊടുക്കുന്നില്ല, അങ്ങനെ പിന്നെ വിശ്വാസവും ഇല്ല. ഇതിനൊക്കെ പുറമെ നമുക്ക് എന്താണ്? വിശ്വാസം ഇല്ല. അങ്ങനെ ചെയ്യപ്പെടുന്ന യജ്ഞമാണ് എന്ത്? തമോ ഗുണത്തിലുള്ള യജ്ഞം എന്ന് പറയുന്നത്. അപ്പൊ 3 ഗുണത്തിലുള്ളവരുടെ യജ്ഞത്തെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ചിലപ്പോൾ ജനങ്ങൾ ധനസമ്പാദനത്തിനായി ചില ദേവന്മാരെ ആരാധിക്കുകയും നേടിയ സമ്പത്ത് വൈദിക ആജ്ഞകളെ അവഗണിച്ചുകൊണ്ട് സുഖഭോഗങ്ങൾക്കായി ഉപയോഗിക്കുകയും ചെയ്യുന്നു. അത്തരം മതപരമായ ചടങ്ങുകളുടെ പ്രകടനങ്ങൾ നിർവ്യാജ്യങ്ങളാണെന്ന് കരുതുവാൻ വയ്യ. താമസങ്ങളാകയാൽ അവ ആസുര സ്വഭാവത്തെ വളർത്തും, മനുഷ്യവർഗത്തിന് ഒരു വിധത്തിലും പ്രയോജനപ്പെടുന്നില്ല. അപ്പൊ ചിലപ്പോൾ ദേവന്മാരെ ആരാധിക്കും, നമ്മള് ധനസമ്പാദനത്തിനൊക്കെ വേണ്ടിയിട്ട് നമ്മള് ദേവന്മാരെ ആരാധിക്കും. പിന്നെ ആ സമ്പത്ത് കിട്ടിയിട്ട് നമ്മൾ അതെന്ത് ചെയ്യും? ശാസ്ത്രവിധിയിൽ പറയുന്ന പ്രകാരം അല്ലാതെ നമ്മുടെ സുഖഭോഗങ്ങൾക്കായിട്ട് നമ്മൾ ഉപയോഗിക്കും. അത്തരത്തിലുള്ള പ്രകടനങ്ങൾ നിർവ്യാജ്യങ്ങളാണെന്ന് കരുതാൻ സാധിക്കില്ല. അത് നമ്മളിൽ എന്തുണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്? ആസുരിക സ്വഭാവത്തെ വളർത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് യാതൊരു പ്രയോജനം ഉണ്ടാകുന്നില്ല. അത് നമ്മുടെ ആസുരിക സ്വഭാവത്തെ വളർത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി 3 ഗുണത്തിലുള്ളവരുടെ തപസ്സിനെ കുറിച്ചാണ് പറയുന്നത്. ദേവദ്വിജ ഗുരു പ്രാജ്ഞ പൂജനം ശൗചമാർജവം ബ്രഹ്മചര്യമഹിംസ ച ശാരീരം തപ ഉച്യതേ. അപ്പൊ അവിടെ തപസ്സിനെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പൊ തപസ് 3 തരത്തിലുണ്ട്. ശാരീരിക തപസ്, വാഗ്മയ തപസ്, മാനസിക തപസ്.
പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ, ബ്രാഹ്മണൻ, ആധ്യാത്മിക ആചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കുക. ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ, ഇതിനൊക്കെ ശാരീരിക തപസ് എന്ന് പറയും. അപ്പൊ ഭഗവാനെ ആരാധിക്കുക, ആത്മീയ ആചാര്യന്മാരെ ആരാധിക്കുക, ബ്രാഹ്മണന്മാരെ, മാതാപിതാക്കളെ, ഗുരുജനങ്ങളെ ഇവരൊക്കെ ആരാധിക്കുക. ദേഹശുദ്ധി വരുത്തുക, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ, ഇതൊക്കെ എന്തിന് വരുന്നതാണ്? ശാരീരിക തപസ്സില് വരുന്നതാണ്. അനുദേകരം വാക്യം സത്യം പ്രിയാഹിതം ചയത് സ്വാധ്യായാഭ്യാസനം ചൈവാത് വാഗ്മയം തപ ഉച്യത്തെ. സത്യവും, നമ്മൾ എന്താ പറയുന്നത്, സത്യവും പ്രയോജനകരവും പിന്നെ കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതും ഹിതകരവുമായ സംഭാഷണവും പതിവായുള്ള വേദമന്ത്രോച്ചാരണവുമാണ് വാഗ്മയ തപസ്. അപ്പൊ ഈ വാഗ്മയ തപസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്നത് എന്തായിരിക്കണം? സത്യമായിരിക്കണം, പ്രയോജനകരമായിരിക്കണം, കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതായിരിക്കണം, പിന്നെ ഹിതകരമായിട്ടുള്ള സംഭാഷണമായിരിക്കണം. പിന്നെ ഇത് കൂടാതെ എന്തായിരിക്കും? എങ്ങനെയായിരിക്കണം? പതിവായിട്ടുള്ള മന്ത്രോച്ചാരണം, വേദമന്ത്രോച്ചാരണം എന്തിൽ തന്നെ വരുന്നതാണ്? വാഗ്മയ തപസ്സില് വരുന്നതാണ്. അപ്പോൾ നമ്മൾ പറയുന്ന കാര്യം ഒന്നുകിൽ നമുക്ക് പ്രയോജനം ഉണ്ടാവണം, അല്ലെങ്കിൽ അടുത്ത ആൾക്ക് പ്രയോജനം ഉണ്ടാവണം, കേൾക്കുന്ന ആൾക്ക് അല്ലെങ്കിൽ സമൂഹത്തിന് പ്രയോജനം ഉണ്ടാകുന്ന കാര്യങ്ങളാണ് നമ്മൾ സംസാരിക്കേണ്ടത്. ഇനി അടുത്തത് മാനസിക തപസ്. മനപ്രസാദ സൗമ്യത്വം, മൗനമാത്മാവിനിഗ്രഹ, ഭാവസംശുദ്ധിരിത്യേത തപോ മാനസമുച്യത്തെ. സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി എന്നിവ മാനസിക തപസ്സിൽ ഉൾപ്പെടുന്നു. അപ്പൊ സംതൃപ്തി, സംയമനം, സൗമ്യത, ആത്മസംയമനം, സ്വഭാവശുദ്ധി, ഇതൊക്കെയാണ് എന്തിൽ വരുന്നത്? മാനസിക തപസ്സില് വരുന്നത്. നമുക്ക് സംതൃപ്തി ഉണ്ടാകുക, സൗമ്യമായിരിക്കുക, മൗനം പാലിക്കുക, ആത്മസംയമനം പാലിക്കുക, സ്വഭാവശുദ്ധി, ഇതൊക്കെ മാനസിക തപസ്സില് വരുന്നതാണ്. അപ്പൊ ഈ 3 തപസ്, ശാരീരിക തപസ്, വാഗ്മയ തപസ്, മാനസിക തപസ്. മൗനം എന്നാൽ ആത്മസാക്ഷാത്കാരത്തിൽ തന്നെ മനസ്സുറപ്പിക്കുക എന്നർത്ഥം. കൃഷ്ണാവബോധനിഷ്ഠനായ മനുഷ്യൻ ആ നിലയ്ക്ക് പൂർണ്ണമായും മൗനിയാണ്. ആത്മസംയമനം അഥവാ മനോനിയന്ത്രണം എന്നാൽ ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്ന് മനസ്സിനെ മോചിപ്പിക്കലാണ്. അപ്പോൾ ഇവിടെ ആത്മസാക്ഷാത്കാരം പറഞ്ഞാൽ എന്താണ്? മനസ്സിനെ തന്നെ മനസ്സിൽ ഉറപ്പിക്കുക, മനസ്സ് ഉറപ്പിക്കുക എന്നുള്ളതാണ്. മൗനം എന്നാൽ ആത്മസാക്ഷാത്കാരത്തിൽ തന്നെ മനസ്സുറപ്പിക്കുക എന്നാണ് അർത്ഥാക്കുന്നത്. കൃഷ്ണാവബോധനിഷ്ഠനായ മനുഷ്യൻ ആ നിലയ്ക്ക് പൂർണ്ണമായിട്ടും എന്തായിരിക്കും? മൗനിയായിരിക്കും എന്നാണ് പറയുന്നത്. പിന്നെ ആത്മസംയമനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്നും ഇന്ദ്രിയങ്ങളെ മോചിപ്പിക്കലിനാണ് എന്ത് പറയുന്നത്? ആത്മസംയമനം എന്ന് പറയുന്നത്. ശ്രദ്ധയാ പരയാ തപ്തം തപസ്തത്രിവിധം നരേ അഫലാകാംക്ഷിഭിർയുക്തേ സാത്വികം പരിചക്ഷതേ. ഈ വിധത്തിലുള്ള 3 തപസ്സും എങ്ങനെയാണ്? ആധ്യാത്മിക വിശുദ്ധിയോടുകൂടി, വിശ്വാസത്തോടു കൂടിയും, ഭൗതിക നേട്ടങ്ങൾ ആഗ്രഹിക്കാതെയും പരമപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോകുന്നല്ല അത് സാത്വികം. അപ്പൊ ഈ പറഞ്ഞ ശാരീരിക തപസ്സും വാഗ്മയ തപസ്സും മാനസിക തപസ്സും വാഗ്മയ തപസ്സും എങ്ങനെയാണ്? ഭൗതിക നേട്ടങ്ങൾ ആഗ്രഹിക്കാതെ ഭഗവാന് വേണ്ടി മാത്രം ചെയ്യുകയാണെങ്കിൽ അതെന്താണ്? സാത്വികമാണെന്ന് പറയാം. അപ്പൊ ഈ 3 തരത്തിലുള്ള തപസ് ഭഗവാന് വേണ്ടി മാത്രം ചെയ്താൽ അത് സാത്വികമായിട്ടുള്ള തപസ് എന്ന് പറയാനായിട്ട് സാധിക്കും. സത്കാരമാന പൂജാർത്ഥം തപോധംബേന ചൈവയത് ഗൃഹ്യതേ തദിഹ പ്രോക്ത രാജസം ചലമധ്രുവം. ബഹുമതിയും ആരാധനയും നേടാനും അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് രാജസികം. അപ്പൊ ബഹുമതി നേടാൻ വേണ്ടിയിട്ട്, മറ്റുള്ളവരെ ആരാധന കിട്ടാൻ വേണ്ടിയിട്ട് അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് എന്താണ്? രാജസികമായിട്ടുള്ള തപസ് എന്ന് പറയാം. അതെന്താണ്? ക്ഷണികമായിട്ടുള്ളതാണ്, അനിശ്ചിതമായിട്ടുള്ളതാണ്. അപ്പൊ ബഹുമതി നേടാൻ വേണ്ടിയിട്ട്, ആരാധന കിട്ടാൻ വേണ്ടിയിട്ട്, മറ്റുള്ളവരുടെ ബഹുമതി പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട്, മറ്റുള്ളവരെല്ലാവരും എന്നെ ആരാധിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അഹങ്കാരം കൊണ്ട് ചെയ്യുന്ന തപസ്സാണ് എന്ത്? രാജസികം എന്ന് പറയുന്നത്. അത് ക്ഷണികമായിട്ടുള്ളതാണ്, അതൊട്ടും സ്ഥിരമായിട്ട് നിലനിൽക്കുന്നതല്ല. ഇനി എന്താണ്? താമോ ഗുണത്തിലുള്ള തപസ്. മൂഢഗ്രാഹേണാത്മനോ യത്പീഠയാ ക്രിയതേ തപഃ പരസ്യോത്സദാനാർത്ഥം സമുദാഹൃതം. മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചോ അന്യരെ പരികൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ച് ചെയ്യപ്പെടുന്ന തപസ് തമോ ഗുണപ്രധാനമാണ്. അപ്പൊ മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചുകൊണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരെ പരികൽപ്പിക്കാൻ വേണ്ടിയിട്ട്, പിന്നെന്താണ്? അങ്ങനെ പരികൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യപ്പെടുന്ന തപസ് തമോ ഗുണം. അതായത് തമോ ഗുണത്തിൽ തപസ് ചെയ്യുന്നവർ എന്തിനാണ്? ഒന്നുകിൽ
അന്യരെ പരിക്കേൽപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ അവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അങ്ങനെ മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തപസ്സുകൾ അനുഷ്ഠിക്കുന്നവരാണ് ആര്? ഈ തമോ ഗുണ പ്രധാനികളായിട്ടുള്ള, തമോ ഗുണത്തിലുള്ള തപസ് ചെയ്യുന്നവര്. ഹിരണ്യകശിപുവിനെ പോലുള്ളവർ അസുരന്മാർ അനശ്വരത നേടാനും ദേവന്മാരെ ഹിംസിക്കാൻ വേണ്ടി അനുഷ്ഠിച്ച വ്യക്തിമാർഗങ്ങൾ, കഠിന വ്രതങ്ങൾ തന്നെ പ്രസിദ്ധമാണല്ലോ. അസാധ്യമായ കാര്യങ്ങൾക്ക് വേണ്ടി കഠിന വ്രതങ്ങളിൽ ഏർപ്പെടുന്നവർ തമോ ഗുണ സ്വഭാവികൾ തന്നെ. ഇപ്പൊ ഹിരണ്യകശിപുവിനെ പോലുള്ള അസുരന്മാര് അവരെ ഹിംസിക്കാനായിട്ട് അനുഷ്ഠിച്ച വിഡിത്തമായിട്ടുള്ള കഠിന വ്രതങ്ങൾ പ്രസിദ്ധമാണ്. അപ്പൊ ഹിരണ്യകശിപുവിനെ പോലുള്ള അസുരന്മാരൊക്കെ എന്ത് ചെയ്തത്? തപസ് ചെയ്തതൊക്കെ അല്ലെ. അപ്പോ അത്തരം അസാധ്യമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, കാരണം എന്താണ്? മരണമില്ലാത്തൊരവസ്ഥ, അതൊന്നും നടക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അപ്പൊ അങ്ങനത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് കഠിന തപസ്സുകളിൽ ഏർപ്പെടുന്നവർ എങ്ങനെയുള്ളവരാണ്? തമോ ഗുണത്തിലുള്ളവരാണെന്ന് പറയാം. അപ്പൊ ഭഗവാനെ വധിക്കാൻ നോക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ എന്ത് പറയുന്നു, പിന്നെ അതേപോലെ തന്നെ എന്താ പറഞ്ഞത്? ഇപ്പൊ തന്നെ ഒന്ന് മറ്റുള്ളവരെ വധിക്കാനായിട്ട് ശ്രമിക്കുന്ന തരത്തിലുള്ള ദേവന്മാരെ ഹിംസിക്കാനൊക്കെ അനുഷ്ഠിക്കുന്ന വിഡിത്ത മാർഗങ്ങള്, കഠിന വ്രതത്തിൽ ഏർപ്പെടുന്നത്, അതായത് മറ്റുള്ളവരെ വധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കഠിന തപസ്സുകൾ അനുഷ്ഠിക്കുക, അതൊക്കെയാണ് എന്തിൽ വരുന്നത്? തമോ ഗുണത്തിലുള്ള തപസ്സിൽ വരുന്നത്. ഇപ്പൊ ഭഗവാനെ വധിക്കാൻ നോക്കണമൊക്കെ എന്താണ്? തമോ ഗുണത്തിലുള്ളവരാണ്, അതിനെ കുറിച്ച് മനസ്സിലാക്കാത്തവരാണ് പറയാം. അടുത്തത് 3 ഗുണത്തിലുള്ളവരുടെ ദാനത്തെ കുറിച്ച് പറയാം. ദാതവ്യാമിതി യഥാനം ദീയതേനോപകാരിണേ ദേശേ കാലേ ച പാത്രേ ച തഥാനം സാത്വികീ സ്മൃതം. കർത്തവ്യം എന്ന ബോധത്തോടെ പ്രതിഫലേച്ച കൂടാതെ ഉചിതമായ സ്ഥലത്ത് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക്, പിന്നെ വന്നിട്ട് ചെയ്യപ്പെടുന്ന ദാനം, അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം എന്താണ്? സാത്വികമായിട്ടുള്ള ദാനം. അപ്പൊ 3 തരത്തിലുള്ള ദാനത്തെ കുറിച്ച് പറയണല്ലോ. അപ്പൊ ആദ്യത്തെ പറയണത് കർത്തവ്യ ബോധത്തോടെ, നമ്മുടെ കർത്തവ്യമാണെന്ന് ചിന്തിച്ചുകൊണ്ട് പ്രതിഫലം ആഗ്രഹിക്കാതെ ഉചിതമായ സ്ഥലത്ത് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക്, ഉചിതമായ സ്ഥലത്ത് വെച്ചിട്ടായിരിക്കണം നമ്മളത് ചെയ്യേണ്ടത്. വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക്, ഓരോരുത്തർക്കും അർഹിക്കുന്നതിനനുസരിച്ചാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? കൊടുക്കേണ്ടത്. അത്തരത്തിലുള്ള ദാനമാണ് എന്ത്? സാത്വികമായിട്ടുള്ള ദാനം എന്ന് പറയുന്നത്. ആധ്യാത്മിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നൽകുന്ന ദാനത്തെ വൈദിക സാഹിത്യം നിർദ്ദേശിക്കുന്നുണ്ട്. വിവേകപൂർവമല്ലാത്ത ദാനത്തെ അനുകൂലിക്കുന്നതുമില്ല. ആത്മീയോത്കൃഷ്ടം അർഹതയ്ക്ക് മാനദണ്ഡമാണ്. അപ്പോൾ ആധ്യാത്മിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നമുക്ക് എന്ത് ചെയ്യാം? ദാനം നൽകാം. പക്ഷേ വിവേകപൂർവമല്ലാതെ ദാനത്തെ അംഗീകരിക്കുന്നില്ല. ഇപ്പൊ ഭൗതികമായിട്ടുള്ള കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തിക്ക് എന്ത് കൊടുക്കണ്ട? ദാനത്തിന്, അങ്ങനെയുള്ളവർക്ക് ദാനം കൊടുക്കുന്നതിന് അനുകൂലിക്കുന്നില്ല. യത്തു പ്രത്യുപകാരാർത്ഥം ഫലമുദ്ദേശ്യ വാ പുനഃ ദീയതേ ച പരിക്ലിഷ്ടം തഥാനം രാജസാ സമൃതം. ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണ സമ്മതമില്ലാതെ നൽകപ്പെടുന്ന ദാനം രാജസിക. അപ്പൊ ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ട് അല്ലെങ്കിൽ പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട് പൂർണ്ണ സമ്മതമില്ലാതെ നൽകപ്പെടുന്ന ദാനമാണെന്ത്? രാജസികമായിട്ടുള്ളത് പറയുന്നത്. അപ്പൊ ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ട്, പിന്നെ പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട്, ഫലം ആഗ്രഹിക്കുന്നുണ്ട്, അതിൽ നിന്ന് ഉപകാരം പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് പൂർണ്ണ സമ്മതമില്ല, മറ്റുള്ളവർ പറഞ്ഞിട്ടാണ് നമ്മൾ അതൊക്കെ ചെയ്യുന്നത്. അങ്ങനെയുള്ള ദാനമാണ് എന്ത്? രാജസികമായിട്ടുള്ള ദാനം എന്ന് പറയുന്നത്. അവര് ദാനം കൊടുക്കുകയും ചെയ്യും, ഒപ്പം തന്നെ അവരെന്ത്? പ്രശസ്തിയും ഒക്കെ ആഗ്രഹിക്കും. അത്തരത്തിലുള്ളവരാണ് രാജസികമായിട്ടുള്ള ദാനം ചെയ്യാൻ ആഗ്രഹിക്കുന്നവര്. സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെടുമെന്ന് പ്രതീക്ഷിച്ചോ ചിലപ്പോൾ മനസ്സോടെയോ ചിലർ ദാനം ചെയ്യാറുണ്ട്. ഇത്രയേറെ ധനം ഞാൻ വൃഥ ചെലവാക്കിയല്ലോ എന്നോർത്ത് പാശ്ചാത്തപിക്കുകയും ചെയ്യും. മറ്റു ചിലപ്പോൾ മേലാധികാരികളുടെ ദാനങ്ങൾക്ക് രാജസ സ്വഭാവമാണുള്ളത്. അപ്പൊ അതായത് സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെടുന്നു വിചാരിച്ചുകൊണ്ട് മനസ്സോടെ ദാനം ചെയ്യാനായിട്ട് അവര് പിന്നെന്ത് പറഞ്ഞുകൊണ്ടിരിക്കും? കുറെ എൻ്റെ ഒന്ന് ചെലവായി ഇങ്ങനെ വെറുതെ പാശ്ചാത്തപിച്ചുകൊണ്ടിരിക്കുക. ഇതൊക്കെ ഏതിൽ വരുന്നതാണ്? ഏത് തരത്തിലുള്ള ദാനാണ് വരുന്നത്? ഇതൊക്കെ രാജസികമായിട്ടുള്ള ദാനത്തിൽ വരുന്നതാണ്. അപ്പൊ മറ്റു ചിലപ്പോൾ മേലാധികാരികളുടെ ദാനങ്ങളും എന്തായിരിക്കും? രാജസികമായിട്ട് വരാറുണ്ട്. മേലാധികാരികൾ ദാനം കൊടുക്കുന്നതും രാജസികത്തിലാണ് വരുന്നത്. അദേശകാല യഥാനം പാത്രാഭ്യസ്യാധീയതേ അസത്കൃതം അവജ്ഞാതം തത്സാമാസമുദാഹൃതം തത്താമസാമുദാഹൃതം.
ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അനർഹരായവർക്ക് നൽകപ്പെടുന്ന ദാനവും ആദരം കൂടാതെയും അവജ്ഞയോടെ നൽകപ്പെടുന്ന ദാനവും എന്താണ്? താമസികമായിട്ടുള്ള ദാനം വേണം. അപ്പോ ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അർഹതയില്ലാത്തവർക്ക് നൽകുന്നതും പിന്നെ ആദരം കൂടാതെ അവജ്ഞയോടെ നമ്മൾ ആക്ക് കൊടുക്കുക അർഹതയുള്ള വ്യക്തിക്ക് കൊടുക്കുന്നതും താമസികമായിട്ടുള്ളതാണ്. ഒന്ന് പറയണത് വിശുദ്ധമല്ലാത്ത സ്ഥലത്ത് അനർഹരായവർക്ക് നൽകപ്പെടുന്നതും പിന്നെ ആദരം കൂടാതെ നമ്മൾ എന്ത് ചെയ്യാന് ആദരം കൂടാതെ അർഹിക്കുന്ന വ്യക്തിക്ക് അവജ്ഞയോടെ നൽകുക. ആദരം കൂടാതെ അർഹിക്കുന്ന വ്യക്തിക്ക് നമ്മൾ എങ്ങനെ കൊടുക്കുന്നു? ആദരമില്ല, അതായത് അവജ്ഞതയോടെ നൽകുന്ന ദാനവും താമസികമാണെന്ന് നമുക്ക് പറയാം. ലഹരിപാനത്തിനോ ചൂതുകളിക്ക് വേണ്ടിയോ ദാനം തമോ ഗുണപ്രധാനമാണ്. നമുക്ക് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാൻ ചൂതുകളിക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ പൈസ കൊടുത്താൽ എന്താണ്? തമോ ഗുണത്തിലാണ്. അതിവിടെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, പ്രയോജനകരവുമല്ല. അത്തരം ദാനം പാപകർമ്മത്തിന് പ്രേരകമാണ്. ദാനാർഹനായ ഒരാൾക്ക് അശ്രദ്ധമായി അവഗണനയോടെ നൽകുന്ന ദാനവും അത്ര തന്നെ താമസമാണ്. അപ്പൊ ദാനത്തിന് അർഹതായിട്ടുള്ള ഒരു വ്യക്തിക്ക് അശ്രദ്ധയോടുകൂടി ശ്രദ്ധയില്ലാതെ അവഗണിച്ചുകൊണ്ട് ദാനം നൽകുകയാണെങ്കിൽ അതും എന്താണ്? താമസിക ദാനത്തിലാണ് വരുന്നത്. ഇനി ഓം തത്സത് എന്നതിനെ കുറിച്ച് പറയാണ്. ഇപ്പൊ നമ്മള് ഈ ദാനങ്ങളും യജ്ഞവും തപസ്സും ഒക്കെ ചെയ്യുമ്പോൾ നമുക്കറിയാൻ സാധിക്കണില്ല അത് ശരിയായതാണെന്നുള്ളത്. അപ്പൊ എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്നാണ് ഇവിടെ പറയുന്നത്. ഓം തത് സാധിതി നിർദ്ദേശോ ബ്രഹ്മണ സ്ത്രീവിധ സ്മൃത ബ്രഹ്മണാസ്തേന വേദാംശ യജ്ഞാശ്ച വിഹിത പുരഃ. സൃഷ്ടിയുടെ ആരംഭം മുതൽക്ക് പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഓം തത്സത്ത് എന്നത്. പ്രതീകാത്മകളായ ഈ വാക്കുകൾ വേദോച്ചാരണ മന്ത്രത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണൻ പരമപുരുഷന്റെ തൃപ്തിക്കായി ഉരുവിട്ടു പോന്നു. അപ്പോൾ ഇവിടെ സൃഷ്ടിയുടെ ആരംഭം മുതൽക്ക് തന്നെ ആ നിരപേക്ഷ സത്യത്തെ, ആ പരമമായ സത്യത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന വാക്കുകളാണ് എന്ത്? ഓം തത്സത് എന്ന് പറയുന്നത്. ഈ വാക്കുകൾ വേദമന്ത്രം ഉച്ചാരണത്തിലും യജ്ഞത്തിന്റെ അനുഷ്ഠാനത്തിലും ബ്രാഹ്മണർ ഭഗവാന്റെ പരമപുരുഷന്റെ തൃപ്തിക്കായിട്ട് ഉരുവിട്ടു പോന്നിരുന്ന മന്ത്രങ്ങളാണ് എന്ത് പറയുന്നത്? ഓം തത്സത് എന്ന് പറയുന്നത്. ഏത് കർമ്മവും ഓം തത്സത്, അതായത് പരമപുരുഷന് വേണ്ടിയാവണം എന്ന് ആണ് ചെയ്യേണ്ടത് എന്ന് ഭഗവത്ഗീത നിർദ്ദേശിക്കുന്നു. അപ്പൊ ഏത് നമ്മൾ ചെയ്യുമ്പോഴും എന്തായിരിക്കണം? ഭഗവാന് വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ അത് ചെയ്യേണ്ടത്. യജ്ഞം, ദാനം, തപസ് എന്നിവ 3 വാക്കുകളുടെ ഈ 3 വാക്കുകളോടെ അനുഷ്ഠിക്കുന്ന ആൾ കൃഷ്ണാവബോധസ്ഥിതനാണ്. അപ്പൊ യജ്ഞം ചെയ്യുമ്പോഴും ദാനം ചെയ്യുന്നതും തപസ് ഈ 3 വാക്കുകളോടെ അനുഷ്ഠിക്കുന്ന ആൾ കൃഷ്ണാവബോധസ്ഥിതനാണ്. അപ്പൊ നമ്മൾ യജ്ഞവും ദാനവും തപസ്സും ചെയ്യുമ്പോൾ നമുക്ക് അറിയണമെന്നില്ല അത് ശരിയായ ആൾക്കാണോ അത് എത്തുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കില്ല. നമ്മുടെ യജ്ഞമായാലും ദാനമായാലും തപസ്സായാലും ഏത് ഗുണത്തിലാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ? അത് കൃഷ്ണാവബോധത്തോടെ ചെയ്യുക. ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ ഓം തത്സത് എന്ന് ഉരുവിട്ടുകൊണ്ടാണെങ്കിൽ നമുക്ക് എന്ത് വരില്ല എന്ന് പറയുന്നത്? അതിന്റെ ഫലങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരില്ല. ആധ്യാത്മിക കർമ്മങ്ങളുടെ ശാസ്ത്രങ്ങൾക്ക് അതീതമായ അനുഷ്ഠാനമാണ് കൃഷ്ണാവബോധം. അത് ഒരു മനുഷ്യനെ സ്വഭാവേന ഭഗവത്ധാമത്തിലേക്ക് തിരിച്ചെത്തിക്കുന്നു. ആധ്യാത്മികമായ ഈ വഴിക്കുള്ള പ്രവർത്തനം ശക്തിക്ഷയത്തിന് കാരണമാകുന്നില്ല. ഇവിടെ ആധ്യാത്മിക കർമ്മങ്ങളുടെ ശാസ്ത്രങ്ങൾക്ക് അതീതമായിട്ടുള്ള അനുഷ്ഠാനമാണ് എന്ത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. അത് മനുഷ്യന് സ്വഭാവനമായിട്ടുള്ള ഭഗവത്ധാമത്തിലേക്ക് തിരിച്ചെത്തിക്കുന്നു. അപ്പോൾ നമ്മൾ കൃഷ്ണാവബോധം പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താ സംഭവിക്കുന്നത്? നമ്മുടെ സ്വന്തം ഭവനത്തിലേക്ക് തിരിച്ചു പോകാൻ നമുക്ക് സാധിക്കും. അപ്പോൾ അങ്ങനെ ആധ്യാത്മികമായിട്ടുള്ള ഈ വഴിക്കുള്ള പ്രവർത്തനം ശക്തിക്ഷയത്തിന് കാരണമാകുന്നില്ല. അപ്പൊ ഇത്തരത്തില് ആധ്യാത്മികമായിട്ടുള്ള വഴിയിലൂടെയുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ശക്തി ക്ഷയിക്കുന്നതിനൊരിക്കലും കാരണമാകുന്നില്ല. കാരണം എന്താണ്? കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ നമ്മൾ എന്തിലേക്ക് കൊണ്ടുപോകും? ഭഗവാന്റെ ധാമത്തിലേക്ക് കൊണ്ടുപോകും എന്നാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യണം? തസ്മാദോ മിത്യുദാഹൃത്യ യജ്ഞദാനാതപാക്രിയഃ പ്രവർത്തന്തെ വിധോനോക്ത സതതം ബ്രഹ്മവാദിനാം. അതുകൊണ്ട് വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ പരമപുരുഷന്റെ തൃപ്തിക്കായി പ്രാപിക്കാനായി എപ്പോഴും
ഓം എന്ന വാക്കോട് കൂടിയാണ് നാം ആരംഭിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞം, ദാനം, തപസ് ഇതൊക്കെ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികള് പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണനെ പ്രാപിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ഓം എന്ന വാക്കോട് കൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. അപ്പൊ എല്ലാത്തിന്റെ മുന്നിലും നമ്മൾ എന്ത് ചേർക്കും? ഓം എന്ന് ചേർത്തുകൊണ്ടാണ് നമ്മൾ തുടങ്ങുന്നത്. കാരണം അത് ആരെ സൂചിപ്പിക്കുന്നതാണ്? പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണനെ സൂചിപ്പിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാത്തിന്റെ മുന്നിൽ നമ്മൾ എന്താണ്? ഓം എന്ന് പറഞ്ഞുകൊണ്ടാണ് എല്ലാ മന്ത്രങ്ങളും തുടങ്ങുന്നത്. പക്ഷെ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിൽ എന്തില്ല? ഓം ഇല്ല. എന്തുകൊണ്ടാണത്? അന്തർലീയം. അത് അന്തർലീനമാണ്, അതില് അടങ്ങിയിട്ടുള്ളതാണ്. അതുകൊണ്ട് അതിലില്ല. ഓം തത് വിഷ്ണു പരമം പദം എന്ന് പറഞ്ഞ വിഷ്ണുവിന്റെ പാദകമലം പരമമായ ഭക്തിയുടെ വേദിയാണ്. ഭഗവാന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം പൂർണ്ണത നേടും. അപ്പൊ ഭഗവാന്റെ പാദകമലം എന്ന് പറയുന്നത് ഭക്തിയുടെ വേദിയാണ്. ഭഗവാന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ നമുക്ക് എവിടേക്ക് എത്തും? പരിപൂർണതയിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ചെയ്യുന്ന കർമ്മങ്ങൾ മുഴുവൻ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യാം. താദിത്യാനഭിസന്ധായ ഫലം യജ്ഞാതപക്രിയഃ ദാനക്രിയാശ്ച വിവിധ ക്രിയന്തെ മോക്ഷകാംക്ഷിഭിഃ. ഫലോദ്ദേശം കൂടാതെ തത് എന്നുച്ചരിച്ചു കൊണ്ട് വേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞങ്ങളും ദാനവും തപസ്സും ഒക്കെ ചെയ്യാൻ. ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. കൂടെ ഫലം ഉദ്ദേശിച്ചുകൊണ്ട് എന്താ പറഞ്ഞ ഫലോദ്ദേശം കൂടാതെ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും എന്ത് വേണം? തത് എന്നുച്ചരിച്ചു കൊണ്ട് വേണം നമ്മൾ യജ്ഞം ചെയ്യാനും ദാനം ചെയ്യാനും തപസ് ചെയ്യാനും ഒക്കെ ചെയ്യേണ്ടത്. ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് എന്ത് സാധിക്കുന്നത്? അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. എല്ലാത്തിന്റെ ഉദ്ദേശം എന്താണ്? ഇത്തരത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളെയും ഭൗതിക ബന്ധങ്ങളിൽ നിന്ന് മുക്തി നേടാൻ, ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്തിക്കാൻ സാധിക്കും. അതാണ് ഈ യജ്ഞം ചെയ്യുന്നതും ദാനം ചെയ്യുന്നതും തപസ് ചെയ്യുന്നതും ഒക്കത്തിന്റെ ഉദ്ദേശം എന്താണ്? നമുക്ക് ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയരാൻ സാധിക്കുക, നമ്മുടെ ഈ ഭൗതിക ലോകത്തിലെ ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കുക. അതാണ് ഈ പറഞ്ഞ എല്ലാ പ്രവർത്തനങ്ങളുടെ നമ്മുടെ ഉദ്ദേശം. സദ്ഭാവേ സാധുഭാവേ ച സദിത്യേതത് പ്രയുജ്യത്തെ പ്രശസ്തേ കർമ്മണി തഥാ സച്ഛബ്ദ പാർത്ഥയുജ്യത്തെ യജ്ഞേ തപസ്സി ദാനേ ച സ്ഥിതി സദിതി ചോച്യത്തെ കർമ്മ ചൈവ തദർത്ഥീയം സദിത്യോവാഭിധീയത്തെ. നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. സത്ത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നതിനെ സത്ത് എന്ന് പറയുന്നു. കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവത്തിനനുസരിച്ചുള്ള മറ്റു പ്രവർത്തികളെ പോലെ യജ്ഞദാന തപോകർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിന് വേണ്ടി ചെയ്യപ്പെടുന്നതാണല്ലോ. അപ്പൊ നമ്മള് ഈ നിരപേക്ഷ സത്യം ഇവിടെ പറഞ്ഞ യജ്ഞം അനുഷ്ഠിക്കുന്നവന്, അതായത് നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവ്വം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. അപ്പൊ നിരപേക്ഷ തത്വം, അതായത് പരമമായ സത്യം, ആ ഒരു സത്യമാണ് എന്ത്? ഭക്തിപൂർവ്വം ചെയ്യപ്പെടുന്ന എല്ലാത്തിന്റെയും, യജ്ഞമായാലും ദാനമായാലും തപസ്സായാലും എല്ലാത്തിന്റെയും ലക്ഷ്യം എന്താണ്? ആ നിരപേക്ഷ തത്വത്തെ അല്ലെങ്കിൽ പരമമായ സത്യത്തെ പ്രാപിക്കാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ് എല്ലാത്തിന്റെ ലക്ഷ്യം. സത്ത് എന്ന വാക്ക് ഇവിടെ സൂചിപ്പിക്കുന്നു. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെ നമുക്ക് എന്ത് പറയാം? സത്ത് എന്ന് പറയാനായിട്ട് സാധിക്കും. കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവങ്ങൾ അനുസരിച്ചുള്ള മറ്റു പ്രവർത്തികളെ യജ്ഞദാന തപോകർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിന് വേണ്ടി ചെയ്യപ്പെടുന്നവയാണല്ലോ. ഇവിടെ പറഞ്ഞെന്താണ്? കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റു പ്രവർത്തികളെ പോലെ തന്നെ യജ്ഞവും ദാനവും തപസ്സും ഇതൊക്കെ ഭഗവാന്റെ പ്രസാദത്തിന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അത് ചെയ്തിട്ട് അതിന്റെ ഫലം നമുക്ക് കിട്ടിയില്ലെങ്കിൽ എന്താണ്? നമുക്ക് സാക്ഷാത്കാരം നേടാനും സാധിക്കില്ല എന്നുള്ളത് മനസ്സിലാക്കി തരാം. അപ്പൊ നമ്മളെല്ലാം ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാനെ പ്രസാദിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് യജ്ഞവും ദാനവും തപസ്സും ഒക്കെ ചെയ്യുന്നത്. സദ്ഭാവേ സാധുഭാവേ എന്ന വാക്കുകൾ ആധ്യാത്മിക അവസ്ഥയെ കുറിക്കുന്നു. കൃഷ്ണാവബോധപൂർവകമായ കർമ്മം സാത്വികവും പിന്നെ അത്തരം കർമ്മങ്ങളെ കുറിച്ച് തികച്ചും ബോധമുള്ളവൻ സാധുവുമാണ്. അപ്പൊ സാധുഭാവേ എന്ന് പറഞ്ഞാല് കൃഷ്ണാവബോധപൂർവമായിട്ടുള്ള കർമ്മമാണ് എന്ത്? സാത്വിക കർമ്മം. ആ കർമ്മങ്ങളെ കുറിച്ച് ബോധമുള്ളവനാണ് ആര്? സാധു എന്ന് സാത്വികൻ എന്ന് പറയുന്നത്.
ക്ഷേത്രത്തിൽ നിവേദ്യം പാകം ചെയ്യുക മുതലായ പരമപുരുഷന് വേണ്ടി ചെയ്യപ്പെടുന്ന ഏത് പ്രവൃത്തിയും ഭഗവത് ചരിതങ്ങൾ കീർത്തിക്കുന്നത് ഉൾപ്പെടെ തദർത്ഥീയം എന്ന വാക്കാൽ നിർവചിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ക്ഷേത്രത്തിൽ പാചകം ചെയ്യുക, ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും ഭഗവാന്റെ ചരിത്രങ്ങൾ കീർത്തിക്കുന്നത് ഉൾപ്പെടെ എല്ലാതും എന്തിൽ വരുന്നതാണ്? തദർത്ഥീയം എന്ന വാക്കില് വരുന്നതാണ്. സർവകർമ്മങ്ങളുടെയും പരിപൂർണതയും മുൻനിർത്തിക്കൊണ്ടാണ് ഇങ്ങനെ പല വിധത്തിലും ഓം തത്സത്ത് എന്ന വാക്ക് മന്ത്രിക്കപ്പെടുന്നത്. അപ്പൊ എല്ലാത്തിലും എന്താണ്? പരിപൂർണതയെ മുൻനിർത്തിക്കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? ഓം തത്സത്ത് എന്ന വാക്ക് മന്ത്രിക്കപ്പെടുന്നത്, ഉപയോഗിക്കുന്നത്. അശ്രദ്ധയാ ഹുദം ദത്തം തപസ്തപ്തം കൃതം ചയത് അസാദിത്യുച്ഛതേ പാർത്ഥ നച തത്പ്രേതിന ഇഹ. പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത്ത് എന്നറിയപ്പെടുന്നു. ക്ഷണികങ്ങളായ അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. ഇവിടെ പരമപുരുഷനിൽ ഭഗവാനിൽ വിശ്വാസമില്ലാതെ ചെയ്യപ്പെടുന്ന ഈ യജ്ഞം ചെയ്താലും ദാനം ചെയ്താലും തപസ് ചെയ്താലും അത് നമ്മൾ ചെയ്യുന്നത് ഭഗവാനിൽ വിശ്വാസം ഇല്ലാതെ ആണെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? അത് അസത്ത് എന്നാണ് അറിയപ്പെടുന്നത്. അസത്ത് എന്നാണ് അറിയപ്പെടുന്നത്. അത് ക്ഷണികമാണ്. അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലായാലും ശരി പരലോകത്തിലായാലും ശരി നമുക്ക് എന്താണ്? ഒരു പ്രയോജനം ഉണ്ടാവില്ല. നമ്മള് അസത്ത് എന്ന് പറഞ്ഞപ്പോ എന്ത് ചെയ്താലും അതിന് യാതൊരു ഫലവും നമുക്ക് കിട്ടാൻ പോകുന്നില്ല. എങ്ങനെയാണെങ്കിൽ? പരമപുരുഷനിലൂടെ വിശ്വാസമില്ലാതെ ചെയ്യപ്പെടുന്നതാണെങ്കിൽ. തമോ ഗുണത്തെക്കാളും രജോ ഗുണത്തെക്കാളും നന്നാണ് സാത്വിക ഗുണം. നേരിട്ട് കൃഷ്ണാവബോധത്തിൽ എത്തുന്നവനാകട്ടെ ത്രിഗുണങ്ങൾക്ക് അതീതനാണ്. ക്രമേണ ഉത്കർഷം പ്രാപിക്കുന്ന ഒരു പ്രക്രിയ ഉണ്ടെങ്കിൽ കൂടി ശുദ്ധ ഭക്തന്മാരുമായുള്ള സമ്പർക്കത്താൽ നേരിട്ട് കൃഷ്ണാവബോധത്തിൽ എത്തിക്കുന്ന ഈ മാർഗമാണ് ഉത്തമം. അത് ഈ അധ്യായത്തിൽ നിർദ്ദേശിച്ചത്. അപ്പൊ ഈ അധ്യായത്തിൽ എന്തിനെ കുറിച്ചാണ് പറയുന്നത്? ഈ രജോ ഗുണത്തിനേക്കാളും തമോ ഗുണത്തെക്കാളും നല്ലത് എന്താണ്? സാത്വിക ഗുണമാണ്. അതെന്തിലേക്ക് എത്തിക്കും? നമ്മളെ നേരിട്ട് കൃഷ്ണാവബോധത്തിലേക്ക് എത്തിക്കും. കൃഷ്ണാവബോധം ത്രിഗുണങ്ങൾക്ക് അതീതമാണ്. ക്രമേണ ഉത്കൃഷ്ടമായിട്ട് പ്രാപിക്കുന്ന ഒരു പ്രക്രിയ ഉണ്ടെങ്കിൽ ശുദ്ധ ഭക്തന്മാരുടെ സമ്പർക്കത്താൽ നേരിട്ട് കൃഷ്ണാവബോധത്തിൽ എത്തിക്കുന്ന ഈ മാർഗം അതാണ് എന്ത്? ഏറ്റവും ഉത്തമമായിട്ടുള്ള മാർഗം എന്ന് പറയുന്നത്. അതായത് ശുദ്ധ ഭക്തന്മാരുടെ സമ്പർക്കം കൊണ്ട് നേരിട്ട് കൃഷ്ണാവബോധത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുക. അതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള മാർഗം എന്ന് പറയുന്നത്. അതാണ് ഇപ്പൊ ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഗുരുദേവിക്ക് ജയ്. നിത്തായ് ഗൗരപ്രേമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. മാതാജി നൈറ്റ് ആണ്, അതുകൊണ്ട് എക്സാം പകൽ എഴുതി കൂടെ? ആ പകലെഴുതാനായിട്ട് പറ്റുണ്ടാവില്ല മാതാജി. കാരണം ക്ലാസ്സില് ഫ്രീ കിട്ടുകയാണെങ്കിൽ ഇവിടെ എഴുതാം. അതല്ലെങ്കിൽ എനിക്ക് ചിലപ്പോ തിരക്ക് വന്നാൽ ചിലപ്പോ പറ്റിക്കോളന്നില്ലേ. ഇപ്പൊ ഇന്ന് കുഴപ്പമില്ല. നോക്കട്ടെ. 11:30 ബാച്ചിൽ മാത്രമാണ് ഇപ്പൊ നമ്മളൊപ്പം പോണത്. മറ്റേ ക്ലാസ് കഴിഞ്ഞു. 11:30 എഴുതാം. 11:30 നൈറ്റ് കഴിഞ്ഞ് ചെന്നിട്ട് എഴുതാം. അല്ല, നമ്മുടെ ക്ലാസ്സിനും മുന്നാണ് അവരെന്ന് എനിക്ക് അറിയില്ല. നോക്കട്ടെ അവിടെ ഏത് അധ്യായം കേട്ടോ. അങ്ങനെ പറയാം. അപ്പൊ നമ്മുടെ അധ്യായം കഴിഞ്ഞിട്ടല്ലേ എക്സാം എഴുതാൻ പറ്റുള്ളൂ എന്തായാലും. നേരത്തെ പറഞ്ഞതാണ്. എനിക്ക് പിന്നെ ലെവൽ സെക്കൻഡ് തേർഡിലേക്ക് ബുക്ക് ഏതൊക്കെ വേണമെന്ന് പറഞ്ഞേ? അത് കുറെ പ്രാവശ്യം പറഞ്ഞു. നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം മാതാജി ഒന്ന്. എന്നിട്ട് പിന്നെ ലീവ് ചെയ്യണവർക്ക് ചെയ്യാലോ. എനിക്ക് 2-3 കാര്യങ്ങൾ അറിയാണ്ടെന്ന്. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു തരണേ. ഹരേഷ്ണ. ഒരു ഭക്തന്റെയും ജ്ഞാനിയുടെയും കാമിയുടെയും തലങ്ങള്. ഭക്തൻ എങ്ങനെയാ നമ്മള് പറഞ്ഞത്? ഭക്തിയിൽ ശുദ്ധ ഭക്തനാകും. ശുദ്ധ ഭക്തനിൽ നിന്ന് എന്തിൽ വരും? പ്രേമഭക്തിയിൽ വരും. പ്രേമഭക്തിയിൽ നിന്ന് ഭഗവാന്റെ ലോകത്തേക്ക് പോകാൻ പറ്റില്ല. ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അല്ലേ? 3 ഉള്ളൂ. ഭക്തൻ ശുദ്ധഭക്തനാകും. ശുദ്ധഭക്തനിൽ നിന്ന് പ്രേമഭക്തി, പിന്നെ ഭഗവാൻ സാക്ഷാത്കാരം നേടാം. പിന്നെ ജ്ഞാനിയാണെങ്കിലോ സാത്വിക ഗുണത്തിലായിരിക്കും. സാത്വിക ഗുണത്തിൽ ജ്ഞാനത്തിലൂടെ ബ്രഹ്മത്തിലേക്ക് എത്തിയും. ബ്രഹ്മത്തിലേക്കാണ് പോകുന്നത് ജ്ഞാനി. ഓക്കെ. കാമിയോ രജോ ഗുണമാണ്. സ്വർഗലോകത്തിലേക്ക് അല്ലെ? പുണ്യ കർമ്മം ചെയ്തിട്ട് ആ കർമ്മത്തിന്റെ ഫലം അനുഭവിക്കാനായിട്ട് സ്വർഗത്തിലേക്ക് പോകുന്നത്. വസുദേവൻ ആരാധിക്കുന്നവർക്ക് എന്താ? വസുദേവൻ ആരാധിക്കുന്നവര് എങ്ങനെയുള്ളവരാണ്?
വിശുദ്ധ സത്വസ്ഥയിലുള്ളവർ. വിശുദ്ധ സത്വത്തിലുള്ളവരാണ് വസുദേവൻ ആരാധിക്കുന്നവര്. 3 ഗുണത്തിലുള്ളവരുടെ ഭക്ഷണം. സാത്വികരെ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം എങ്ങനെയാണ്? ദീർഘായുസ് നിലനിൽക്കുന്നതും ദീർഘായുസ്, ആരോഗ്യം, സംതൃപ്തി, രസവത്തും ഉള്ളതും ആവശ്യത്തിന് കൊഴുപ്പുള്ളതും. അതായത് ദീർഘായുസും ശരീരത്തിന് ഓജസ്സും തേജസ്സും പ്രദാനം ചെയ്യുന്ന, ആരോഗ്യം നൽകുന്ന, സന്തോഷം നൽകുന്ന ഭക്ഷണമാണ്. സ്വാദിഷ്ടമായ ഭക്ഷണം. അത്തരത്തിലുള്ള ഭക്ഷണമാണ് സ്വാത്വികർ ഇഷ്ടപ്പെടുന്നത്. രജോ ഗുണത്തിലുള്ളവര് കയ്പ്, പുളിപ്പ്, എരിവ്, അത് ദുഃഖവും രോഗവും ഉണ്ടാക്കുന്നത്. ഞാനത് പറയുന്നില്ല, നമ്മൾ ഒരു പ്രാവശ്യം പറഞ്ഞു പോയതല്ലേ, കുഴപ്പമില്ലല്ലോ. ഇനി താമോ ഗുണത്തിലുള്ളവരുടെ ഭക്ഷണം ഏതൊക്കെ എങ്ങനത്തെയാണ്? 3 തൊടാൻ കൊള്ളാത്ത ഭക്ഷണങ്ങളാണ് തമോ ഗുണത്തിലുള്ളവർ ഇഷ്ടപ്പെടുന്നത്. 3 തരത്തിലുള്ള തപസ് അല്ല സാത്വികം, രാജസികം, താമസികം. 3 വ്യത്യസ്ത ഗുണത്തിലുള്ള യജ്ഞങ്ങൾ എങ്ങനെയാ പറഞ്ഞത്? ശാരീരിക തപസ്, വാക്മയമായ തപസ്, മാനസികമായ തപസ്. യജ്ഞങ്ങള്, യജ്ഞം 3 തരത്തിലുള്ള യജ്ഞം. സ്വാധികന്മാർ ദേവാലയം, രാജസന്മാർ യക്ഷരസുകളെയും തപോ ഗുണങ്ങൾ ഭൂതാപിശാചുക്കളെയും ഉപാസിക്കുന്നു. യജ്ഞം എന്താണ് പറഞ്ഞത്? 3 ഗുണത്തിലുള്ള യജ്ഞം. യജ്ഞങ്ങൾ വെച്ച് ഫലം ഉദ്ദേശിക്കാതെ ശ്രദ്ധയോടുകൂടി വേദവിധി പ്രകാരം ചെയ്യുന്നത് സാത്വികം. ഗർവ് കാട്ടാൻ വേണ്ടി അനുഷ്ഠിക്കുന്നത് രാജസികം. അനുസരിക്കാതെ പ്രസാദം കൊടുക്കാതെ പൂജാരിക്ക് തമോ ഗുണത്തിലുള്ള യജ്ഞം. 3 തരത്തിലുള്ള യജ്ഞം. പിന്നെ തപസ് നമ്മൾ പറഞ്ഞു. വ്യത്യസ്ത ഗുണത്തിലുള്ള തപസ് ഭൂതപ്രതപിച്ചുള്ള ഉപാസന, വാക്മയ തപസ്, മാനസിക പറഞ്ഞായിരുന്നു. ശാരീരികമായിട്ടുള്ളതും വാക്മയ തപസ്, മാനസിക തപസ്. സാത്വികത്തിൽപ്പെടുന്നതാണ്. ഇത് സാത്വികത്തിലുള്ള തപസ് എങ്ങനെ വരുന്നത്? ശാരീരികമായ ഉപാസകന്മാർ സ്വാത്വിക ഗുണങ്ങളും ആശ്രയിക്കുന്നു. സൂര്യനെതിരും വായു, അഗ്നിദേവൻ, ബ്രഹ്മചര്യം. ശാരീരിക തപസ് അത് എല്ലാതും സ്വാത്വികമായ രീതിയിൽ ചെയ്താല് സ്വാത്വിക തപസ്സാകും. പിന്നെ രജോ ഗുണത്തിലുള്ള തപസ് എന്ന് പറയുമ്പോ എന്താ പറഞ്ഞത്? ആരാധനയും നേടാനോ അഹങ്കാരം, ബഹുമതി കൊണ്ട് ചെയ്യുന്നത് രാജസികമായിട്ടുള്ള തപസ്. പിന്നെ മറ്റുള്ളവർക്ക് പീഡനം അനുഭവിച്ചുകൊണ്ട് അല്ലെങ്കിൽ സ്വയം പീഡനം അനുഭവിച്ചുകൊണ്ട് മറ്റുള്ളവരെ നശിപ്പിക്കാൻ ചെയ്യുന്നത് താമസികമായിട്ടുള്ള തപസ്. ഇനി വ്യത്യസ്ത ഗുണങ്ങളിലുള്ള ദാനം, പ്രതിഫലം ആഗ്രഹിക്കാത്ത സ്ഥലത്ത് വെച്ച് വേണ്ടെന്ന അർഹിക്കുന്ന വ്യക്തിക്ക് കൊടുക്കുന്നത് സാത്വികമായ ദാനം. ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യോപകാരം പ്രവേശിച്ചോ പൂർണ്ണ സമ്മതമില്ലാതെ രാജസിക ദാനം. രാജസിക പൂർണ്ണ സമ്മതമില്ലാതെ ചെയ്യുന്നത് രാജസികം. പിന്നെ ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അനർഹമായവർക്ക് കൊടുക്കുന്ന ദാനം. ആദരം കൂടാതെ അവജ്ഞയോടെ നൽകുന്ന ദാനം. അത് തമോ ഗുണത്തിലുള്ള ദാനം. ഒന്ന്, അർഹിക്കുന്ന വ്യക്തിയെ ആദരിക്കാതെ കൊടുക്കുന്നു. പിന്നെ അർഹതയില്ലാത്ത വ്യക്തിക്ക് അവിശുദ്ധ എന്താ പറയാ ഉചിതമല്ലാത്ത സ്ഥലത്തും അവിശുദ്ധമായ സ്ഥലത്തും കൊടുത്താൽ അതും താമസികമായിട്ടുള്ള ദാനമായിട്ട് പറയും. ഓം തത്സത്ത് എന്നത് എന്തിനെ സൂചിപ്പിക്കുന്നു? ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. നിരപേക്ഷ സത്വത്തെ അല്ലെങ്കിൽ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണത്. സദ്ഭാവേ, സാധുഭാവേ എന്നീ വാക്കുകൾ എന്തിനെ സൂചിപ്പിക്കുന്നു? ഫലം കൂടാതെ ആധ്യാത്മിക അവസ്ഥയെ സൂചിപ്പിക്കുന്നു. നിരപേക്ഷ തത്വം, പരമമായ സത്യത്തെ അവസ്ഥയെ സൂചിപ്പിക്കുന്നു. നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ് അത് ഓം തത്സത്ത. സദ്ഭാവേ, സാധുഭാവേ എന്ന് പറയുന്നത് ആധ്യാത്മിക അവസ്ഥയെ കുറിക്കുന്നതാണത്. എന്തിനെ കുറിക്കുന്നതാണത്? ആധ്യാത്മികമായ അവസ്ഥയെ കുറിക്കുന്നതാണ് സദ്ഭാവേ, സാധുഭാവേ എന്ന് പറയുന്നത്. തദർത്ഥീയം എന്ന വാക്കിൽ നിർവചിക്കപ്പെട്ടിട്ടുള്ളത് എന്തെല്ലാം?
ക്ഷേത്രത്തിൽ നിവേദ്യം പാകം ചെയ്യുക മുതലായ പരമ പുരുഷന് വേണ്ടി ചെയ്യപ്പെടുന്ന ഏത് പ്രവൃത്തിയിൽ ഭഗവത് ചരിതങ്ങൾ കീർത്തിക്കുന്നതുൾപ്പെടെ തദർത്ഥീയം എന്ന വാക്കാൽ നിർവഹിക്കുന്നു. ഭഗവാന് വേണ്ടി ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും എന്തിൽ വരും? തദർത്ഥീയത്തിൽ വരും. ഭഗവാന് വേണ്ടി ചെയ്യുന്ന എല്ലാതും എന്തിൽ പറയാം നമുക്ക്? തദർത്ഥീയം എന്ന വാക്കിൽ നിർവചിക്കപ്പെട്ടിട്ടുണ്ട്.